രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിഃ. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനീം താംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേഭ്യഃ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് ജയ. ഗുരുദേവിക്ക് ജനന്ത് കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് എത്രാമത്തെ ശ്ലോകമായിരുന്നു? 16 അല്ലേ നമ്മള്? 16 മുഴുവനാക്കിയില്ല. അതുകൊണ്ട് കുറച്ചും കൂടെ എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു. കുറച്ച് വലിയൊരു എക്സ്പ്ലനേഷൻ അതിൽ വരുന്നുണ്ട്.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. നമ്മള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ 14ാമത്തെ അധ്യായത്തില് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ 3 ഗുണങ്ങൾ നമുക്കറിയാം. സാത്വികം, രാജസികം, താമസികം. ഇങ്ങനെ 3 ഗുണങ്ങളാണ് പറയുന്നത്. അതിൽ താമസിക ഗുണത്തിനെ പറ്റിയും രാജസിക ഗുണത്തിന് ജനറൽ ആയിട്ട് പറഞ്ഞ് ഇനി സാത്വിക ഗുണവും രജോ ഗുണവും പറഞ്ഞ് പിന്നെ താമസിക ഗുണത്തിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തില്. കർമ്മണ സുഹൃദസാഹ്യം സാത്വികം നിർമ്മലം ഫലം രജസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സൽക്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടും. രജഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തി ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തന ഫലം മൗഢ്യവും അജ്ഞാനവുമാകുന്നു. അപ്പൊ 3 ഗുണത്തിനെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കുന്ന ശ്ലോകമാണിത്. അതിൽ ആദ്യത്തേത് നമുക്കറിയാം. സാത്വിക ഗുണം എന്ന് പറയുമ്പോൾ അതെന്താണ്? സാത്വിക ഗുണത്തിലുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സാത്വിക ഗുണത്തിലുള്ള പ്രത്യേകതകൾ എന്താണ്? നന്മയുണ്ടാവും അല്ലെ? നമ്മളെ മനസ്സായിരിക്കും കമ്പാരിറ്റീവ് അല്ലെ? ഓക്കെ. പിന്നെ എന്താണ്? അറിവുണ്ടാവും അല്ലെ? ജ്ഞാനം ഉണ്ടാവും. പിന്നെന്താണ്? ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഒരു ഉയർച്ചയുടെ ഘട്ടമായിരിക്കും സാത്വിക ഗുണം എന്ന് പറയുന്നത്. കാരണം എന്താണ്? സത്യം എന്താണെന്ന് മനസ്സിലായ കാരണം കൊണ്ട് ജീവിതം തന്നെ ലളിതമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ എന്താണ്? അതിൽ തന്നെ നമുക്ക് എന്താണ്? ഭൗതികമായിട്ടും നമുക്ക് സന്തോഷം ലഭിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ചുറ്റും കുറേ സാധനങ്ങൾ ഇരിക്കുന്നതാണോ നമുക്ക് വളരെ മിനിമലൈസ് എന്ന് പറയില്ലേ, വളരെ കുറഞ്ഞ സാധനങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്? അത്രയും കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടി വരുള്ളൂ. അപ്പൊ അതാണ് സാത്വികം. ലളിതമായിട്ട് വരും. ഭൗതികം നോക്കുമ്പോ നമ്മളെ ഭൗതികം എന്ന് വിചാരിക്കുമ്പോ കുറേ ബിൽഡിങ് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഭൗതികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത് ലളിതമായിട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും സുഖം കണ്ടെത്തുന്ന ഒരു രീതി. അതാണ് സാത്വികം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഭൗതികമായിട്ട് ഉയർച്ച എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കുറെ ബംഗ്ലാവ്, കുറെ കാറ്, അതല്ല ഭൗതികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അതെപ്പോഴും തെറ്റിദ്ധരിക്കരുത്. അപ്പൊ എന്താണ്? അത് സാത്വിക ഗുണത്തിൽ വരുമ്പോൾ എന്താണ്? നമ്മളെ നമുക്ക് അതിനനുസരിച്ചുള്ള ജീവിത രീതികൾ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പൊ അത് സാത്വികമായി മാറും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് തെറ്റരുത്. അത് സാത്വിക ഗുണത്തില് ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ കിട്ടും എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. കുറെ ബാങ്ക് ബാലൻസ് കുറെ ഉണ്ടാവുക, കുറെ ബില്ലിംഗ് ഉണ്ടാവുക, കുറെ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ലളിതമായ ജീവിതത്തിൽ നമുക്ക് ആനന്ദം ലഭിക്കുന്ന ഒരവസ്ഥ. അപ്പൊ അത് ഭൗതികത തന്നെയാണത്. അപ്പൊ അതൊന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ വരുമ്പോഴാണ് പറഞ്ഞത് സാത്വിക ഗുണത്തിൽ ചെയ്യുന്ന കർമ്മഫലം വിശുദ്ധങ്ങളാണ്, തന്മൂലം മോഹമുക്തമായ ഋഷികൾക്ക് സന്തുഷ്ടരാണ്. അപ്പൊ എന്താണ്? അത് പതുക്കെ മോഹമുക്തരാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതാണ് സാത്വിക ഗുണത്തിന്റെ പ്രത്യേകത. പിന്നെ അടുത്തത് രജോ ഗുണം എന്ന് പറയുമ്പോഴാണ് അതിലാണ് എന്ത് കയറി വരുന്നത്? ഭൗതികമായിട്ടുള്ള ആസക്തി കൂടുതലായിട്ട് കയറി വരുന്നത് രജോ ഗുണത്തിലാണ്. അവിടെ വരുമ്പോൾ എന്താണ്? ഒരാൾ അപരചുംബിയായ ഒരു കെട്ടിടം പണിയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മളെ ആഗ്രഹത്തിന്റെ മുകളിൽ ആഗ്രഹമായിരിക്കും അല്ലെ? നമ്മളൊരു വീട് പണിയാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചിന്താഗതി ഏറ്റവും വലിയ വീടായിരിക്കണം, ഏറ്റവും ഫർണിച്ചർ അതിലുണ്ടായിരിക്കണം, ഏറ്റവും ഉയർന്നതായിരിക്കും. അതിന്റെ മുകളില് പലവിധ ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കും. ഏതാ? പണി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും വീട്ടുടമയാണെങ്കിലും ആര് തന്നെയായാലും എല്ലാവരും ദുഃഖത്തിലേക്കാണ് കൊണ്ടുപോകണമെന്നാ പറയുന്നത്. അവൻ എന്താണ്? ഉടമസ്ഥനാണെങ്കിൽ എന്താണ്? ധനം വേണം, അതിനു വേണ്ടി സമ്പാദിക്കാൻ വേണ്ടി ആ വ്യക്തി ക്ലേശിക്കും. അപ്പൊ എന്താണ്? അതാണ് രജോ ഗുണത്തിന്റെ റിസൾട്ട്. എന്താണ്? ദുഃഖമാണെന്ന് പറയുന്നതിന്റെ
ഹരേ കൃഷ്ണ. അപ്പൊ രണ്ട് ഗുണത്തില് സാത്വിക എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ ജീവിത രീതി തന്നെ മാറി മറിയുന്ന ഒരു സമയമാണ്. രണ്ടാമത് രജോ ഗുണം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഉള്ള അവസ്ഥ അതാണ്. നമ്മളെ രജോ ഗുണ ബാധിതരാണ് ഭൗതിക ലോകം. എല്ലാവരും ഒന്ന് കിട്ടിയാൽ രണ്ട് മതി എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി. അപ്പൊ അവിടെ എന്താണ്, അവിടെ നമുക്ക് ചെറിയൊരു സുഖം കിട്ടും, ഇനീഷ്യലായിട്ട് ഒരു സുഖം കിട്ടും, ഒരു വീട് പണിയുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇനീഷ്യലായിട്ട് ഒരു സുഖം കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുഃഖമായിരിക്കും ഫലം. ഏത് രജോ ഗുണത്തിന് അതാ പറയുന്നത്. തമോ ഗുണമാകുമ്പോ ഒന്നുകൂടെ പറയാണ്, അവനെ കൊണ്ട് ഉപകാരമില്ല, മറ്റുള്ളവർക്കൊണ്ടും ഉപകാരമില്ലാത്ത ഒരവസ്ഥ. അത് മൃഗജീവിതമാണ്, എപ്പോഴും ദുരിതമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും അവൻ എന്ന്. അതായിരിക്കും ഏത് തമോ ഗുണത്തിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അതാണ്. അപ്പൊ മൃഗങ്ങൾക്ക് സുഖമില്ലേ? മൃഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മൃഗങ്ങള് നമ്മളെ പോലുള്ള സുഖം അവർക്ക് കിട്ടില്ല, എന്ത് തന്നെ പറഞ്ഞാലും. അപ്പൊ ഞാൻ ചോദിക്കണം അങ്ങോട്ട്, അങ്ങനെ ഇങ്ങനെ ചില വീട്ടുകളില് നായൊക്കെ വളരെ വലിയ വലിയ ലെവലിൽ ജീവിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അവര് നമ്മളേലും സുഖമല്ലേ നമ്മൾ ചിന്തിക്കൂലേ? കൃഷ്ണ, അമേരിക്കയിലെ നായകളൊക്കെ കണ്ടു കഴിഞ്ഞാല് ഇവിടത്തുള്ള വ്യക്തികളൊക്കെ വെച്ച് നോക്ക് വളരെ സുഖല്ലേ? ശരിയാണ്. എന്താ ഹരേഷ്ണ? ശരിയാണ്. ഹരേഷ്ണ പ്രഭുജി. അത് അങ്ങനെ നമ്മൾ ചെയ്തു. പക്ഷെ എന്താ വെച്ചാൽ ജനറൽ ആയിട്ട് പറയുന്ന പോയിന്റ് ആണ് ഇത്രേ ഉള്ളൂ. കാരണം മൃഗങ്ങളെ ജീവിതം എന്താണ്, മനുഷ്യരുടെ ജീവിതത്തിലേക്കും തരുന്നാണ് ജീവിതമായിരിക്കും. വളരെ അപൂർവത്തിൽ പല സംഭവിക്കാം, അത് പല കർമ്മങ്ങളൊക്കെ ഉണ്ടാവും, അതിലേക്ക് കടക്കണ്ട. പക്ഷെ ജനറൽ ആയിട്ട് പറയുമ്പോൾ എന്താണ്, കാരണം മൃഗജീവിതം എന്ന് പറയുന്നത് മനുഷ്യ ജീവനത്തിൽ താഴെ നിലയിലുള്ള ജീവിതമാണ് എന്ന് പറയാണ്. അപ്പോ ഒരു മൃഗങ്ങളെ സ്വഭാവം എന്താണ്, അവർക്ക് അതാണ് തമോ ഗുണവും മൃഗങ്ങളുടെ സ്വഭാവം ഒരേപോലെ എന്ന് പറയാൻ കാരണം, അവർക്ക് വേറെ ഒന്നും ചിന്തയില്ല. എന്നെ രക്ഷിക്കണം, എനിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് മാത്രമേ ചിന്ത ഉണ്ടാവുള്ളൂ. അപ്പൊ അവർക്കായ ചിന്താശക്തി ഇല്ല. മൃഗങ്ങൾക്ക് പാപമുണ്ട്. ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് അങ്ങോട്ട് ചോദിക്കുന്നു, മൃഗങ്ങള് പല മൃഗങ്ങളെ കൊല്ലും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യും. അവർക്ക് പാപം ഏൽക്കൂല നമ്മളെ പോലെ തന്നെ? നമ്മളൊരു തെറ്റ് ചെയ്ത് നമുക്ക് പാപം കിട്ടും, അവര് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പാപം കിട്ടില്ലേ? തിരിച്ചറിവില്ലല്ലോ. കഴിവാ, അത് ഭഗവാൻ തന്നെ സൃഷ്ടിയിൽ കൊടുത്ത കഴിവാ മൃഗങ്ങൾക്ക്. അവർക്ക് പാപമില്ല, അവർക്ക് പാപമില്ല. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് പാപമില്ല, കാരണം അവരെ ജീവിത ചക്രം അവര് പൂർത്തീകരിക്കുന്ന മാത്രമുള്ളൂ. അവർ ചെയ്ത കർമ്മഫലം എന്താണ്, അത് അവര് പൂർത്തീകരിച്ച് പോകണാണ്. അത് കാരണം കൊണ്ട് അവർക്ക് പാപമില്ല. നമുക്കാണ് പാപമുള്ളത്, നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പാപം കിട്ടും. അതിന് ഉദാഹരണം പറയാണ്, പാവപ്പെട്ട മൃഗങ്ങളെ കൊല്ലുന്നതും തമോ ഗുണത്തിൽ തന്നെ. ഒരിക്കൽ തങ്ങളെ കൊല്ലാനുതകുന്ന ശരീരം ആ മൃഗങ്ങൾക്ക് കിട്ടുമെന്ന് മൃഗങ്ങളെ ഹിംസിക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. നമ്മളൊരു മൃഗത്തെ വധിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ആ മൃഗങ്ങൾ തന്നെ നമ്മളെ വധിക്കും. അവർക്ക് നമ്മളെ ശരീരം അവർക്ക് കൊടുക്കുന്ന പോലെയാണെന്ന് പറയുന്നത്. അത്രയും പ്രശ്നമാണ് എന്താണ് ഹത്യ. അതാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതാണ് തമോ ഗുണമുള്ളവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും എന്താ സംഭവിക്കുന്നത്, ഒരിക്കൽ തങ്ങളെ കൊല്ലാൻ ഉതകുന്ന ശരീരം, അതായത് നമ്മളിപ്പോ ഒരു ആനനെ കൊന്നു കഴിഞ്ഞാൽ നാളെ ആനയായി മാറും, ആന നമ്മളെ കൊല്ലും. മനസ്സിലായി? ഒക്കെ തിരിയും. റൊട്ടേഷനാണിത്. അതാണ് വളരെ ശ്രദ്ധിക്കുക. അപ്പൊ എന്താണ്, നമ്മൾ താഴ്ന്നു പോകണം. തമോ ഗുണത്തിന്റെ പ്രത്യേകത പറയാണ്, ആ മൃഗങ്ങളെ കിട്ടുന്ന, അതായത് ഒരിക്കൽ തങ്ങളെ കൊല്ലാനുതകുന്ന ശരീരം ആ മൃഗങ്ങൾക്ക് കിട്ടുമെന്ന് മൃഗങ്ങളെ ഹിംസിക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് പ്രകൃതി നിയമം. പ്രകൃതി നിയമമാണ്, നമുക്കതിൽ മാറ്റാൻ പറ്റില്ല, ഭഗവാനും മാറ്റാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കരുത് ഞാൻ എങ്ക തെറ്റ് ചെയ്ത്, അങ്ങനെയല്ല. അത് നിയമമാണ്, ആ പ്രകൃതിയിലത്തെ നിയമമാണ്. അതിനെ അത് പ്രകൃതിക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ള വരദാനമാണ് അല്ലെ? നമുക്കറിയാം, ഇപ്പൊ നമ്മള് ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് പിടിക്കും എന്ന് പറഞ്ഞ പോലെയാണ് പ്രകൃതിയുടെ നിയമമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ നമുക്ക് പണിഷ്മെന്റ് അത് നമുക്ക് കിട്ടിയിരിക്കും, ശിക്ഷ കിട്ടിയിരിക്കും.
ഒരു തെറ്റ് ചെയ്തിട്ട് അതിനെ ശരിയാക്കാൻ, ഒരു തെറ്റ് ചെയ്തു, ഒരു തെറ്റ് നമ്മൾ ചെയ്തു, എന്നാ ശരി കുറച്ച് നല്ല കാര്യം ചെയ്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തെറ്റിനെ നമുക്ക് മാറ്റാൻ കഴിയില്ല. അതായത് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ മൃഗങ്ങളെ കശാപ്പ് ചെയ്തിട്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്തു. അപ്പൊ എന്താണ് കുറെ തെറ്റ്, അപ്പൊ എന്താണ് നമ്മ തെറ്റ് ചെയ്ത് കുറെ പാവങ്ങൾക്ക് കൊടുത്തല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് കിട്ടേണ്ടത് നമുക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞു, മൃഗത്തിനെ കൊല്ലേണ്ട പണിഷ്മെന്റ് നമുക്ക് കിട്ടും, പാവങ്ങളെ സഹായിച്ചെന്നുള്ള മനസ്സുള്ള ആരോണ്ട് അതിന്റെ ഗുണം നമുക്ക് കിട്ടും. മനസ്സിലായി? ഇത് രണ്ടും രണ്ടാണ്. അതുകൊണ്ട് നമുക്കായ പ്രത്യേകത എന്നുള്ള ഒരിക്കലും നമുക്ക് അത് കിട്ടിയിരിക്കും. അതാണ് പ്രകൃതിയുടെ നിയമം. അത് കാരണം കൊണ്ട് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് താമസ്യ ഗുണത്തിലേക്ക് നമ്മൾ കടക്കരുത് എന്ന് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് സൂചിപ്പിച്ചു തരുന്നതാണ് അതൊക്കെ. പ്രഭു, അപ്പൊ ഈ കൊതുക് അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊന്നും കൊല്ലാൻ പാടില്ല അല്ലെ? അത് നമ്മൾ ശരിക്കും കുറച്ചും കൂടെ അത് ചിന്തിച്ചു വരുമ്പോ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. കൊതുകിനൊക്കെ നമ്മളാണ് വളർത്തുന്നത് അല്ലേ? കൊതുക് അതുപോലെ തന്നെ ഒച്ചൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളെ വീട്ടിൽ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. മനസ്സിലായോ? അങ്ങനെയാണ് അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടേണ്ടത്. ഏത് തരം ജീവികളെ ഇതൊക്കെ ഇഷ്ടംപോലെ വരും. കൊതുവിന്റെ നിറയെ ഇപ്പൊ മഴ വരുന്നപ്പം ഭയങ്കര കൊതു. അതിന് പറഞ്ഞ നമ്മള് ഞാൻ പറഞ്ഞ സാഹചര്യം ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചിന്തിക്കുക, നമ്മൾ കലിയുഗ ഇത് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാവും ഭക്തി എന്താണെന്ന്. ഈ കലിയുഗത്തിലെ പ്രശ്നം അതാണ്. ഭക്തി പ്രാക്ടീസ് ചെയ്യാ എന്ന് പറഞ്ഞത് ഈസിയല്ല. മനസ്സിലായില്ലേ? ആ പോയിന്റിലേക്കാണ് പോണത് നമ്മള്. ഇത് തന്നെയാണ് ഒരിക്കലും നമുക്ക് നമ്മൾ സംസാരിക്കുമ്പോ എന്തായാലും ജീവജാലങ്ങൾ മരിച്ചു പോകുന്നുണ്ട് ഇല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ എന്തായാലും ജീവജാലങ്ങൾ മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചാലോ? നമ്മൾ ഭക്ഷണം ഇതൊക്കെ ജീവജാലങ്ങളുണ്ട്, ജീവനുള്ളതുകൊണ്ട് ജീവജാലങ്ങളൊക്കെ മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞത് ആ അവസ്ഥ നമ്മളായ അവബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. അപ്പൊ അവിടെ എത്തുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കാം, പരിശുദ്ധമായിട്ടുള്ള ഭക്തി. പക്ഷെ എന്താണ് അതിന് പറഞ്ഞത്? നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞത്. സാത്വിക ഗുണത്തിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് കാര്യങ്ങള് നമ്മൾ ചെയ്യാൻ പറ്റാവുന്നത്. ഒരു മൃഗത്തിനെ പിടിച്ച് നമ്മളെ രുചിക്ക് വേണ്ടി കഴിക്കാതിരിക്കുക. നമ്മളെ രുചി, അതായത് നമ്മളെ രസന, അത് നമുക്ക് അത്രയെങ്കിലും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ ശരി, നമുക്ക് കൊതു വന്ന് അതിനെ നമ്മളെ കളഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ അതിനെ കൊന്നു, അത് നമുക്ക് നിവൃത്തിയില്ല. ചില കാര്യങ്ങള് നമുക്ക് നിവൃത്തിയുണ്ട്. ഇപ്പൊ വെറുതെ ഒരു ജീവനെ പിടിച്ച് ടൈം പാസ് എന്നുള്ള രീതിയിൽ കൊല്ല, അല്ലെങ്കിൽ അതിനെ കഴിക്കുക, ഇതെങ്കിലും നമുക്ക് ഒഴിവാക്കിക്കൂടെ? മനസ്സിലായി? അതാണ് പറഞ്ഞത്, നമുക്ക് ഒഴിവാക്കാവുന്ന കാര്യങ്ങള് നമ്മൾ ഒഴിവാക്കി സാത്വിക ഗുണത്തിലേക്ക് കടക്കാം. ഇത് അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഈ തമോ ഗുണത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൽ പറയുന്നത്. ഏതൊരു ജീവിയും ഭഗവാന്റെ സന്താനമാണ്. ഇതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഉറുമ്പിനെ കൊല്ലുന്നത് പോലും അദ്ദേഹം പൊറുക്കില്ല. അതിന്റെ അനന്തരം അയാൾ അനുഭവിച്ചേ പറ്റൂ. അത് ഒന്നും കൂടെ ഡേഞ്ചറാണ്. അടുത്തത് അങ്ങനെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളെ വീട്ടില് 3-4 പേര് മക്കളുണ്ടെന്ന് വെക്കാം, കുട്ടികളുണ്ടെന്ന് വെക്കാം. അപ്പൊ കുട്ടികളുണ്ട്, അതിൽ ഒരു പയ്യൻ, 4 കുട്ടികളിൽ ഒരു പയ്യൻ ഇത്തിരി എന്താ പറയാ, ചെറിയ മന്ദതൊക്കെ ഉള്ള കുട്ടിയെന്ന് വെക്കാം, അറിവില്ലാത്ത കുട്ടിയെന്ന് വെക്കാം. സത്യത്തില് അവനോടായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ? അവൻ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവരോട് ഭയങ്കര ദേഷ്യം. അവന്റെ ചേട്ടനോ അനിയനോ അവനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവനെ നമ്മ അപ്പൊ തന്നെ ചീത്ത പറയും, മൂത്തവനെ. ഇളവൻ ചിലപ്പോ ഇത്തിരി അങ്ങനത്തെ ചെറിയ ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ ശരീരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുള്ള കുട്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവരോട് ഭയങ്കര ദേഷ്യമായിരിക്കും നമുക്ക്. അങ്ങനെയല്ലേ സംഭവിക്കാം? അത് ശരിയാണോ? 4 പേരെ പോലെയല്ല കാണാം. ഏറ്റവും കുറവുള്ള വ്യക്തികള് അവനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യാം.
ഏറ്റവും കുറവുള്ള ആളിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക അല്ലേ? അതെ. ഭഗവാന്റെ കാര്യം അത് തന്നെ ആയിരിക്കില്ലേ? തീർച്ചയായും. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ അങ്ങനെ ഒരിക്കലും, അതാണ് പറഞ്ഞത്, ഒരു ഉറുമ്പ് എന്ന് പറയുമ്പോ ഏറ്റവും ഒന്നും അറിയാത്ത കുട്ടിയാണ്. ഭഗവാനെ സംബന്ധിച്ച് ഒന്നും അറിയാത്താണ്, മനസ്സിലായ? ആ ഉറുമ്പിനെ നമ്മളെ ടൈം പാസിന് വേണ്ടി നമ്മൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ വെറുതെ വിടുവോ? ഭഗവാനല്ല ചെയ്യണ കേട്ടോ, ഭഗവാന്റെ റോളല്ല അത്. അത് നോക്കണത് ആരാ? അത് നോക്കണത് ആരാ? പ്രകൃതി നിയമം, അല്ലെങ്കിൽ പ്രകൃതി, അല്ലെങ്കിൽ ദുർഗാദേവി, അല്ലെങ്കിൽ മായാശക്തി എന്നൊക്കെ പറയാം നമുക്ക്. മായാശക്തിയുടെ കയ്യിലാണ് അവിടെ ദണ്ഡനാണ് നമുക്ക് തരുന്നത്. ദണ്ഡന എന്തിനാ തരുന്നത്? ഇപ്പൊ നമ്മൾ എന്താണ്, മൂത്ത കുട്ടിയാണ് തെറ്റ് ചെയ്യുന്ന അവനെ വഴക്ക് പറയും അല്ലെ? അവനെ ദണ്ഡനം ചെയ്യാൻ, എന്തിനാ? അവനെ നന്നാക്കാണ് ചെയ്യുന്നത്. നീ ചെറിയ കുട്ടികളെ അങ്ങനത്തെ കുഴപ്പമുള്ള അല്ലേ, നീ എന്തിനാ അവനെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അവനെ വഴക്ക് പറയും. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത് ഭൗതിക ലോകത്തിൽ. ദണ്ഡനത്തിലൂടെ നമ്മളെ ശുദ്ധീകരിക്കുകയാണ് ശരിക്കും മായാദേവി ചെയ്യുന്നത്. അതാണ് നമുക്കിങ്ങനെ ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ പ്യൂരിഫിക്കേഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് നമുക്ക് അതിന്റെ കുറയും. ഏത് ദണ്ഡനങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ ചക്രത്തിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാം. ഉറുമ്പിനെ കൊല്ലോ, അത് ചെയ്യേണ്ട സംബന്ധിച്ച് അതല്ല സബ്ജക്റ്റ്. നമ്മൾ ഉറുമ്പിനെ കൊല്ലുന്നതോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തല്ല, എന്താണ് മിനിമൈസ് ചെയ്യാൻ പറ്റുന്നത് മിനിമൈസ് ചെയ്യാം. ചില ഓപ്ഷൻ ഇല്ലെങ്കിൽ അത് അതേപോലെ പ്രവർത്തിക്കാം. പക്ഷെ സത്യമാണ്, അതിനെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇതിൽ തന്നെ പിന്നെ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ്. ജന്തു ഹിംസകളിൽ വെച്ച് ഗോഹത്യയാണ് ഏറ്റവും ദുഷ്ടമായിട്ടുള്ള കാര്യം. ഏറ്റവും പ്രശ്നം ഗോഹത്യയാണെന്ന് പറയുന്നത്. ഇതിനെ ശരിക്കും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഡേഞ്ചറസ് സോൺ അല്ലെ, നമ്മൾ പറയില്ലേ റെഡ്, യെല്ലോ, ഗ്രീൻ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ പാപങ്ങളെയും കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ, ഇപ്പൊ നമ്മളെല്ലാവരും വെജിറ്റേറിയൻസ് ആയിട്ടുണ്ടാവും ജനറൽ ആയിട്ട് അല്ലെ? അപ്പൊ എന്താണ്, നമ്മളോട് പറയും ഏറ്റവും ഇത് മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്ന് പറയും. പിന്നെ പറയും നമ്മളോട് ചായ കാപ്പി അത് ഉപയോഗിക്കാതിരിക്കാം, ഉള്ളി വെളുത്തുള്ളി ഉപയോഗിക്കാതിരിക്കുക, ഇങ്ങനെ പറയും. ഇതിൽ തന്നെ മത്സ്യമാംസങ്ങൾ പറയുമ്പോ ഒട്ടും ഉപയോഗിക്കാൻ പാടില്ലാത്തത് ഏതാണ്? പശുമാംസം, ഗോമാംസം. കാരണം അതിന്റെ ബ്രഹ്മഹത്യ പാപം, അത്രയും പവറാണ് അതിന്റെ പാപത്തിന് നമുക്ക് കിട്ടാം. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. അതിനേലും താഴെ വരുന്നതാണ് പക്ഷികള്, അതായത് നമ്മളെ രീതിയിൽ പറഞ്ഞ ചിക്കൻ, മനസ്സിലായ? പക്ഷികള്. അതിനേലും താഴെ വരുന്നതാണ് മത്സ്യം. അതിനേലും താഴെ വരുന്നതാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, വെളുത്തുള്ളി, ഇതൊക്കെ താഴെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും ഡേഞ്ചറസ് സോണിലേക്ക് കടക്കാതെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, ഇപ്പൊ സ്ഥിരമായിട്ട് മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്നവര് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് അറ്റ്ലീസ്റ്റ് എന്താണ്, നമ്മൾ ഗോമാംസം കഴിക്കാതിരിക്കുക. അതാണ് ഏറ്റവും പണിഷ്മെന്റ്. കാരണം ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണ് നമുക്കറിയാം, പശു. അപ്പൊ എന്താണ്, ഓട്ടോമാറ്റിക്കായിട്ട് അതൊരിക്കലും ചെയ്യാതിരിക്കുക. അതിന്റെ പണിഷ്മെന്റ് അത്രയും ലെവലാണ്. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ നമുക്ക് പാപങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. ആ പാപത്തിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അതാണ് പറയുന്നത്. അപ്പൊ ജന്തു ഹിംസകളിൽ വെച്ച് ഗോഹത്യയാണ് ഏറ്റവും ദുഷ്ടമായത്. പാൽ തരുന്നത് കൊണ്ട് പശു നമുക്ക് സർവ്വസുഖങ്ങളും നൽകുന്നെന്ന് ചെയ്യുന്നത്. കടുത്ത അജ്ഞാനത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഗോവധം. അജ്ഞാനാണ് അവിടെ വരുന്നത്. അജ്ഞാനം, തമസ് എന്ന് പറഞ്ഞ അജ്ഞാനാണ്. അവന് അറിവില്ല, അവന് മനസ്സിലാവണില്ല അവൻ എന്താ ചെയ്യുന്നത്. അതാണ് അജ്ഞാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കടുത്ത അജ്ഞാനത്തിന്റെ പ്രവൃത്തിയാണ് ഗോവധം. ഗോപി പ്രീണിത മത്സരം എന്ന ഋഗ്വേദ സൂക്തം നോക്കുക. പാൽ കുടിച്ച് പൂർണ്ണ സംതൃപ്തനായ ഒരാൾ പശുവിനെ ഹിംസിക്കാൻ ആഗ്രഹിക്കുന്നത് കടുത്ത തമോ ഗുണത്തിലാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഋഗ്വേദ സൂക്തം അതിൽ വെച്ച് പറഞ്ഞു തരാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാം. പിന്നെ
നമ്മളെ തന്ന പറയില്ലേ, പറയാ തന്ന അതിൽ തന്നെ കടിക്കാന്ന് പറയില്ലേ, എന്ന ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ പ്രാർത്ഥനയും, ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ഭഗവാനെ നിവേദിക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്ന മന്ത്രം തന്നെ എന്താണ്? നമോ ബ്രാഹ്മണ്യ ദേവായ ഗ്രോ ബ്രാഹ്മണ്യ ഹിതായ ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള മന്ത്രമാണ് നമ്മൾ ഭഗവാനെ നിവേദിക്കുന്ന സമയത്ത് ചൊല്ലുന്നത്. ആ ചൊല്ലുന്നത് തന്നെ എന്താണ്? പശുവിന് അല്ലെ, ബ്രാഹ്മണനും ഗ്രോ ബ്രാഹ്മണ ഹിതായച്ച് ജഗത് ഹിതായ ഗോവിന്ദ, അതായത് പശുവിനെയും അതുപോലെ ബ്രാഹ്മണനെയും സന്തോഷം കൊടുക്കുന്ന ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഇപ്പുറത്ത് ചെന്നിട്ട് ഇത് ചെയ്തു കഴിഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാവും? നമ്മളിവിടെ പ്രാർത്ഥിച്ചിട്ട് നേരെ അപ്പുറത്ത് ചെന്നിട്ട് കിച്ചണിൽ പോയിട്ട് നമ്മൾ ഇത് ചെയ്ത് നമ്മൾ കഴിച്ചിട്ട് ഇപ്പുറത്ത് കൊണ്ട് ചെന്നിട്ട് ഇത് എന്താ കാര്യം? അതാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് നമ്മളെ തമോ ഗുണത്തിലേക്കാണ് പോകുന്നത്. പിന്നെ ഇത് ഇത്തിരി ഡേഞ്ചറസ് ആണ്, എന്നാലും ഞാൻ പറഞ്ഞു തരാണ്. നമ്മൾ പാപം എന്ന് പറയുമ്പോൾ കഴിക്കുന്നവർ മാത്രമല്ല, പതിക്കുന്നവരും പാകം ചെയ്യുന്നവരും ഇതൊക്കെ കാറ്റഗറിയിൽ വരും. ഇതൊക്കെ കിട്ടും, ഓരോരുത്തർക്കും അവരവരുടെ പാതി കിട്ടും. അതാണ് പ്രശ്നം. അതാണ് നമ്മൾ ഇറങ്ങുമ്പോ വളരെ ശ്രദ്ധിക്കണം. അപ്പൊ അറ്റ്ലീസ്റ്റ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ തോന്നരുതേ, അല്ലെങ്കിൽ നമ്മളെ ജോബ്. അപ്പൊ ഞാനൊരു ചെറിയ എക്സാമ്പിൾ അങ്ങോട്ട് ചോദിക്കാം. ഒരു വ്യക്തിക്ക് ഇതാണ് ജോലി എന്ന് വെക്കാം, ഏതാ? കട്ടിങ് അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ജോലി ഉപേക്ഷിക്കണ വേണ്ടേ? ജോലി ഉപേക്ഷിക്കണ്ട, അവന്റെ കർമ്മമല്ലേ. ജോലി ഉപേക്ഷിക്കണ്ട പ്രഭു, കർമ്മമാണ് അതിന്റെ. ഞാൻ ചോദിക്കുന്നത് അവന്റെ കർമ്മം കട്ടിങ് ആണ്, പല രീതിയിലുള്ള ഇതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വരുന്നു. അപ്പൊ അവൻ അത് ചെയ്യണത് ശരിയാണോ അല്ലയോ? തെറ്റാണ്. അത് കഴിഞ്ഞ് വേറെന്തെങ്കിലും ജോലി കണ്ടുപിടിച്ചൂടെ പ്രഭു? ഹരേ കൃഷ്ണ. അതാരാ പറഞ്ഞത്? ഉഷമാതാജിയ. ആ കറക്റ്റ്, മനസ്സിലായ? അതെന്താണ്? അവിടെയാണ് നമ്മള് തെറ്റാണ്, അവിടെയാണ് അജ്ഞത വരുന്നത്. നമ്മള് അതാണ് ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് തെറ്റിദ്ധാരണ. നമുക്കല്ലാതെ വേറെ എന്തൊക്കെ ജോലികളുണ്ട്. അപ്പൊ അവന് അതാണ് ഇഷ്ടം, അതാണ് പ്രശ്നം. അവന് അതാണ് ഇഷ്ടം. അത് കാരണം കൊണ്ടാണ് അവനത്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു ജോലി നമ്മളോട് പറഞ്ഞ് നമ്മൾ ചെയ്യുമോ? ഇല്ലല്ല, ചെയ്യൂല, നമ്മൾ ചെയ്യൂല. നമ്മള് അല്ലെ? വളരെ സിമ്പിൾ ആയിട്ടുള്ളത്. അപ്പൊ അവൻ എന്താണ്? അതാണ് പറഞ്ഞത്. അതാണ് നമ്മ അറിയാതെ നമ്മളുടെ ഉള്ളിൽ പല ആഗ്രഹങ്ങളുണ്ട്, അതിനനുസരിച്ചുള്ള ജന്മം നമുക്ക് കിട്ടും എന്ന് പറയുന്നതില്ല. അവൻ ആഗ്രഹമുണ്ട്, അതിനൊരു കാരണം അവൻ കണ്ടുപിടിക്കാണ്, എന്റെ ജോലി ഇതാണ്. പക്ഷെ അവന്റെ ജോലി അതല്ല, അവന്റെ ആഗ്രഹം അതാണ്. അത് കാരണം കൊണ്ടാണ് അവൻ ജോലി അത് കിട്ടുന്നതും ആ ജോലിയിൽ പിറകെ പോണ അത് ചെയ്യുന്നത്. അതാണ് അജ്ഞത എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് മിനിമൈസ് ചെയ്യുക. നമ്മളെ കൊണ്ട് ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റില്ല. കലിയുഗം തന്നെ അതാണ്. അത് കാരണം കൊണ്ടാണ് കലിയുഗത്തിൽ പറയുന്നത് എന്താണ്? ഹരേർനാമ ഹരേർനാമ കേവലം നാസ്തൈവ ഗതിരന്യത. ഭഗവാന്റെ നാമമല്ലാതെ നമ്മൾ തൊടുന്നതും പിടിക്കുന്നതൊക്കെ പ്രശ്നമാണ്. ഏതൊക്കെ എങ്ങനെ പിടിച്ചാലും ഇപ്പൊ പറഞ്ഞ പോലെ നടന്നു കഴിഞ്ഞ ഉറുമ്പിന് ചവിട്ടൂല്ലേ, ഇതൊക്കെ ഇതിൽ വരും. മനസ്സിലായ? ഇതൊക്കെ വരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് കലിയുഗത്തിൽ അത്രയും പ്രശ്നമുള്ള അറ്റ്ലീസ്റ്റ് നമുക്ക് ശുദ്ധമായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞത് ഭഗവാന്റെ നാമജപമാണ്. പൂജ ചെയ്യുന്ന സാധനം തന്നെ നമുക്കറിയാം അല്ലെ? ഇപ്പൊ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഇത് കലിയുഗത്തിന്റെ പ്രത്യേകതയാണ്. ഒരിക്കലും നമുക്ക് പരിപൂർണതയിലേക്ക് എത്താൻ കഴിയില്ല. പരിപൂർണതയിലേക്ക് എത്താൻ പറ്റുന്ന ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞത് ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നെ നമ്മൾ സാത്വഗുണത്തിലേക്ക് മാക്സിമം ട്രൈ ചെയ്യുക. ഹരേ കൃഷ്ണ. ക്ലിയർ ആയ? ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഓക്കെ, അടുത്ത ശ്ലോകം.
സദാം സംജ്ഞായതേ ജ്ഞാനം രജസ്ത്വലോഭ ഏവ ച പ്രമാദമോഹത്തമസോ ഭാവതോ അജ്ഞമേവ ജാം. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസ്സിൽ നിന്ന് ലോഭവും തമസ്സിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ എന്താണ് സാത്വഗുണത്തിലേക്ക് കടക്കണം എന്ന് പറയുന്നതിന്റെ കാരണം അവിടെ എത്തുമ്പോഴോ നമുക്ക് ജ്ഞാനം കിട്ടുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമുക്ക് ജ്ഞാനം അത് കിട്ടില്ല. ജ്ഞാനം എന്താണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ് ജ്ഞാനം എന്ന് പറഞ്ഞത്? ഭഗവാനെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അത് ഞാൻ ആരാണ്, എന്റെ ആത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, അത് ഞാൻ എന്താണ്, ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്. ആത്മാവാണെങ്കിൽ ആത്മാവിനെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് നമുക്ക് അറിയുന്ന ഒരവസ്ഥ, അതാണ് ജ്ഞാനം. ആ ജ്ഞാനം ലഭിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ സാത്വഗുണത്തിലെങ്കിൽ എത്തിയാലേ നമുക്ക് ആ ജ്ഞാനം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു തരാണ്. അവിടെ എത്തുമ്പോൾ ആ ജ്ഞാനം പരിപൂർണം, നമുക്ക് ക്വാളിഫൈഡ് ആവാം. LKG അഡ്മിഷൻ എടുക്കണ പോലെ. കൃഷ്ണബോധത്തിലൂടെ സമൂഹത്തിൽ സത്വഗുണം പുഷ്ടിപ്പെടും. സത്വഗുണം പുഷ്ടിക്കുമ്പോൾ ജനങ്ങളുടെ കാര്യത്തിൽ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കുകയും ചെയ്യും. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ കൃഷ്ണബോധത്തിൽ ചെയ്യണം, കൃഷ്ണബോധത്തിലേക്ക് പ്രവർത്തിക്കണം എന്ന് പറയുന്നത്? നമ്മൾ അറിയാതെ സാത്വഗുണത്തിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ പടിപടിയായിട്ട് ഉയരും. നമ്മളറിയാം ലളിതമായിട്ടുള്ള ഇതൊക്കെ ലളിതമാവും. നമ്മളെ ലൈഫ് മുഴുവനും ലളിതമായിക്കൊണ്ടേയിരിക്കും. ആഗ്രഹങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. ആഗ്രഹം എന്ന് പറഞ്ഞ ഭോഗം, ആഗ്രഹങ്ങളല്ല ഭോഗാവസ്ഥ കുറയാൻ തുടങ്ങും. അപ്പൊ എന്താണ്, നമുക്ക് എല്ലാതും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ളത്. അതാണ് ഹൈ തിങ്കിങ്. നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കാം. വേടിയാൻ വിട്ടു. അതായത് സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. മനസ്സിലായോ? ലൈഫ് സിമ്പിൾ ആക്കി ചെയ്യാ, നല്ല രീതി ചിന്തിക്കാം. എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാനെ പറ്റി ചിന്തിക്കാം. ആ അവസ്ഥയിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? കൃഷ്ണബോധത്തിലേക്ക് കടന്നാലേ നമുക്കിത് പറ്റുള്ളൂ. ഭഗവാൻ ഒരു നേരത്ത് വിളക്ക് കത്തിക്കാത്ത വ്യക്തിക്ക് സാത്വഗുണത്തിലേക്ക് കടക്കാൻ കഴിയില്ല. ജന്തുഹിംസ ചെയ്താൽ തങ്ങൾ വരും ജന്മത്തിൽ അതേ ജീവികളാൽ കൊല്ലപ്പെടുന്ന സത്യം തമോ ഗുണബാധിതർക്ക് മനസ്സിലാകുന്നില്ല. അതാണ് അജ്ഞാനം എന്ന് പറയാണ്. എന്താണ്? നമ്മൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കും. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറെ ഉപദേശാമൃതല്ല, ഭക്തിരസാമൃത സിന്ധിയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അത്. ഓക്കെ. അപ്പൊ എന്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്തുഹിംസ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് ഒന്നും കൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്? ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാം. ഉറുമ്പിനെ കൊന്നില്ല, ഞാൻ ചവിട്ടി 15 ടെൻഷൻ അടിക്കേണ്ട കഴിഞ്ഞാൽ നമ്മള് അയ്യോ ഞാൻ ഇനിയിപ്പോ എനിക്ക് പാപം. അത് കലിയുഗത്തിൽ നടക്കുന്ന കാര്യമാണ്. നമ്മൾ കരുതി കുട്ടിനെ ഉറുമ്പിനെ കൊല്ലാതിരിക്കുക, നമുക്ക് ഉപദ്രവം ഇല്ലാത്ത അവസ്ഥ വരെയെങ്കിലും. അങ്ങനെ എന്ത് കാര്യങ്ങളും നമുക്ക് ഉപദ്രവം ഇല്ലാത്ത അവസ്ഥ വരെയെങ്കിലും നമ്മൾ ചെയ്യാതിരിക്കുക. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രമിക്കുക. അത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. രജോ തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ ഇവിടെ ഐശ്വര്യമോ സമാധാനവും ഉണ്ടാകില്ല. സ്വഭാവികൾ ലോഭികളാണ്. രജസ്സും തമസ്സും ഉള്ള ലോകം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ടുണ്ടാവില്ല. ഐശ്വര്യവും ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും സമാധാനം ഇല്ല. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ, അത്ര ഐശ്വര്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കില്ല. കാരണം നമ്മൾ എല്ലാവരും രജോ തമോ ഗുണങ്ങൾ ഉള്ളവരാണ്. കലിയുഗത്തിന്റെ പ്രത്യേകതയാണത്. അതാണ് പറഞ്ഞത്. അപ്പൊ രജോ ഗുണം എന്ന് പറയുമ്പോൾ ലോഭികളാണ്, ആഗ്രഹങ്ങളാണ് അവരെ നിലനിർത്തുന്നത് തന്നെ. പിന്നെ അപ്പൊ എന്താണ്, അങ്ങനെ രജോ ഗുണത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ്, അയാളുടെ മനസ്സും അസന്തുഷ്ടമാണ്. ഒരിക്കലും സന്തോഷം മുഴുവനായിട്ട് കിട്ടില്ല. എന്ത് ചെയ്താലും പരിപൂർണത കിട്ടില്ല. പിന്നെ പ്രവൃത്തി അതിനുവേണ്ടി ക്ലേശബഹുലമാണ്. നമ്മളൊന്ന് പുറത്ത് സിറ്റിയിലൊന്ന് പോയാൽ അറിയാം ക്ലേശബഹുലം എന്താണെന്ന്. എങ്ങനെ ഒരാളെ നോക്കി നിൽക്കണ പോലെയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ്. പിന്നെ അടുത്ത തമോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവര് ഇങ്ങനെ പതുക്കെ പതുക്കെ താന്ന് അവര് ആ വെറുപ്പ് എല്ലാവരെയും വെറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്ന് ലഹരി പദാർത്ഥങ്ങള്
അത് ഏറ്റവും താണ ലെവലിലേക്ക് പോകും. അവർ അജ്ഞതയിലേക്ക് ആണ്ടുപോകുന്നു. ഇരുളടഞ്ഞതാണ് അവരുടെ ഭാവി. കാരണം താഴ്ത്തിക്ക് വീഴും തോറും വീഴ്ചയുടെ ആഘാതം കൂടിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ വീഴാതെ മാക്സിമം മുകളിലേക്ക് ഉയരാൻ പരിശ്രമിക്കണം എന്ന് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം എന്ന് പറയാണ്. അപ്പൊ ഇതിൽ 3 ഒന്നുകൂടെ വിശദമാക്കി പറയാണ്. ജന്തുഹിംസയുടെ കാര്യവും അതേപോലെ തന്നെ സാത്വഗുണം വളർത്തുന്നതിന്റെ കാര്യം, രജോ ഗുണത്തിന്റെ സ്വഭാവവും ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേ കൃഷ്ണ? 18 ഞാൻ അടുത്ത ശ്ലോകം പഠിക്കാം. ഊർത്തം ഗച്ഛന്തി സത്യസ്ഥ മധ്യദിഷ്ടിരാജസ ജഗന്നന്ന ഗുണവൃത്യസ്ത അധോ ഗച്ഛന്തി താമസാം. സാത്വിക സ്വഭാവങ്ങൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരുന്നു. രാജസിക പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ക്ലിയർ ആയിട്ട് ഒരേ സ്വഭാവമുള്ളവർ, അതായത് രജോ ഗുണമുള്ളവരെയും തമോ ഗുണമുള്ളവരെയും സാത്വഗുണമുള്ളവർക്കും എന്ത് സംഭവിക്കും എന്ന് നമുക്ക് ഈ അധ്യായത്തിൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. ഒന്ന്, സാത്വിക സ്വഭാവമുള്ളവർ ക്രമേണ, പെട്ടെന്നല്ല, നമ്മള് സ്വിച്ചിട്ട പോലെയല്ല, ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക്, ഉയർന്ന ലോകങ്ങളിലേക്ക് അവരുയരും. 2, രാജസ്യ സ്വഭാവങ്ങൾ, സാധാരണ രീതിയിലുള്ള സ്വഭാവം, നമ്മളെ ഭൗതിക ഇപ്പോഴത്തെ നമ്മളെ കലിയുഗത്തിലുള്ള ജനറൽ ആയിട്ട് പറയുമ്പോൾ അവര് വീണ്ടും ഇങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്ന് പറയുന്നത്. തമോ ഗുണത്തിലുള്ളവർ നരകങ്ങളിലേക്ക് പോയിരിക്കും. ഏത് ലെവലാണ്? ആ ലെവലിലുള്ള നരകങ്ങൾ ഉണ്ട് എന്നൊക്കെ നമുക്കറിയാം. താഴത്തെ ലോകങ്ങളുണ്ട്, നരകലോകങ്ങളുണ്ട്. ആ താഴത്തെ ലോകങ്ങളിലേക്ക് പോവാം, അല്ലെങ്കിൽ നരകലോകങ്ങളിലേക്കും അവർക്ക് പോകാം എന്നാ പറയുന്നത്. സ്വർഗീയ ഗ്രഹങ്ങൾക്കുൾപ്പെട്ട ഒരു ഉപരിഗ്രഹ വ്യൂഹമുണ്ട്. സമുത്കൃഷ്ടമായ ജീവാത്മാക്കളാണ് അവിടെ വസിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം സ്വർഗീയം, ഈ 14 ലോകത്തിലെ 7 ലോകം, മൂളിയത്തെ ലോകങ്ങൾ അല്ലെ. അപ്പൊ അവിടെയുള്ള ലോകങ്ങൾ, ആ ലോകത്തിലേക്ക് നമുക്ക് പതുക്കെ കടക്കാം. അങ്ങനെ ഏറ്റവും ഉയർന്ന ലോകമായിട്ടുള്ള ബ്രഹ്മലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അതും കടക്കണം. അതും കഴിഞ്ഞാലേ ശരിക്കും നമുക്ക് ഉയർന്ന ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഈ 7 ലോകങ്ങളും കടന്നു കഴിഞ്ഞാലേ അടുത്ത ലോകമായിട്ടുള്ള വൈകുണ്ഠ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്താണ്, അറ്റ്ലീസ്റ്റ് സാത്വിഗുണത്തിലേക്ക് എത്താത്ത വ്യക്തികൾക്ക് ഈ 7 ലോകവും കടക്കാൻ പറ്റില്ല. അവര് താഴത്തേക്ക് തന്നെ പോകും. സാത്വിഗുണത്തിന്റെ വളർച്ചയുടെ തോതനുസരിച്ച് ജീവസത്തയ്ക്ക് ഈ വ്യൂഹത്തിലെ പല ഗ്രഹങ്ങളിലേക്ക് വരാം. അപ്പൊ നമ്മള് പരിശുദ്ധീകരിച്ചിട്ടുള്ള ലെവല് ഓരോരുത്തരും പല രീതിയിലായിരിക്കും. സാത്വിഗുണത്തിൽ തന്നെ പല രീതിയിലുള്ള ലെവൽസ് ഉണ്ടാവും. ഞാൻ ഭക്തനാണ്, എനിക്കിപ്പോ റെഡി, അങ്ങനെയല്ല. അതിൽ തന്നെ പല ലെവലുകളും നമുക്ക് മനസ്സിലാവും. അതിന്റെ ലെവൽ അനുസരിച്ച് പല ലോകങ്ങളിലേക്കും, പല ഉയർന്ന ലോകങ്ങളിലേക്കും നമുക്ക് കിടക്കാം. നമുക്ക് അഗ്നിര ലോകത്തിലേക്ക് കടക്കാം. വരുണ ലോകത്തില്ലെങ്കിൽ വരുണ ലോകത്തിലേക്ക് കടക്കാം. സൂര്യന്റെ ലോകത്തില്ലെങ്കിൽ സൂര്യന്റെ ലോകത്തിലേക്ക് കടക്കാം. ധ്രുവലോകമാണെങ്കിൽ ധ്രുവത്തിന്റെ ലോകത്തിൽ കടക്കാം. ഏത് ലോകത്തിൽ വേണമെങ്കിലും നമുക്ക് കടക്കാം. അതാണ് പറഞ്ഞത്. ഇവയിൽ സത്യലോകം എന്ന ബ്രഹ്മലോകമാണ് സർവോത്കൃഷ്ടം. ഏറ്റവും ഉയർന്നത് എന്ന് പറഞ്ഞത് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം, അതായത് ബ്രഹ്മാവിന്റെ വാസസ്ഥലം. അതാണ് ഏറ്റവും ഉയർന്നത്. ഏത്? ഈ ഭൗതിക ലോകത്തിൽ തന്നെ എന്ന് പറഞ്ഞത്. അതിലേക്ക് എത്തണമെങ്കിൽ നമ്മളോട് പറയാണ്, അറ്റ്ലീസ്റ്റ് സാത്വിക ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുക്കണം. നമുക്ക് ഇതേപോലെ തന്നെ സ്വിച്ച് ഇട്ടാൽ നമുക്ക് സാത്വിക ഗുണം കിട്ടണമെന്നില്ല. നമ്മളെ ചുറ്റുപാടും അങ്ങനെയാണ്. ഈ ബന്ധനമാണ്, ഒന്നിനോടൊന്നൊഴിച്ച് ബന്ധിച്ചിരിക്കുകയാണ് നമ്മളെ. പതുക്കെ ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യത്തിൽ മാത്രമേ ആ ബന്ധനം നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതാണ് പറയുന്നത്. പിന്നെ ത്രിഗുണങ്ങൾ, ഈ 3 ഗുണങ്ങളിൽ വെച്ച് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത് തമോ ഗുണമാണ്. തമോ ഗുണം എന്ന് പറയുമ്പോ മനുഷ്യന് താഴെ 80 ലക്ഷം 84 ലക്ഷം അല്ലേ? 32,000. 80 ലക്ഷം
84 ലക്ഷം 84 ലക്ഷം അല്ലേ? 54 ലക്ഷം. 54 ലക്ഷം ജീവവർഗങ്ങളുണ്ട്. അപ്പൊ ആ ജീവവർഗങ്ങളിൽ ഏതിലും വന്ന് നമുക്ക് വീഴാം. അതാണ് താമസിക ഗുണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. പറഞ്ഞില്ലല്ലോ. എന്താ മാതാജി? രജോ ഗുണം പറഞ്ഞായിരുന്നോ? ഇല്ല, രജോ ഗുണം പറഞ്ഞില്ല. രജോ ഗുണം പറഞ്ഞില്ലല്ലേ, വിട്ടുപോയി അല്ലേ? രജോ ഗുണം എന്ന് പറഞ്ഞത് സത്ത് തമസുകളിടയിൽ നിലനിൽക്കുന്നു. രണ്ട് ഗുണത്തിന്റെ ഇടയിൽ നിലനിൽക്കുന്നതാണ് രജോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? സമ്മിശ്രണത്. അതായത് കുറച്ച് സാത്വിക ഗുണത്തിലേക്കും വേണമെങ്കിൽ കടക്കാം, ആ വ്യക്തിക്ക് രജോ ഗുണത്തിലേക്കും കടക്കാം. കാരണം ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ളത് രജോ ഗുണമാണ്. അപ്പൊ എന്താണ്, നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോ രജോ ഗുണമുള്ളവരാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ തമസിലേക്കും കടക്കാം, സാത്വിയിലേക്കും കടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്വിക ഗുണത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുക. രാജസ്യ പ്രകൃതിയുള്ളവർ അടുത്ത ജന്മത്തിൽ ബുദ്ധിഭ്രമം ബാധിച്ചു എന്ന് വരാം. അപ്പൊ എന്തും സംഭവിക്കാം. രജോ ഗുണമുള്ളവർക്ക് അവൻ ചെയ്ത കർമ്മങ്ങൾ അനുസരിച്ച് അവൻ ഭൗതിക ലോകത്തിൽ തന്നെ ജനിക്കും. കൂടാതെ അവന്റെ മനുഷ്യജന്മാണെന്ന് വെച്ചാണ്, പക്ഷെ അവനൊന്നും ചെയ്യാൻ പറ്റത്തക്ക അവസ്ഥയിലേക്ക് വരാം. അതാണ് രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് പറയാണ്. അപ്പൊ രജോ ഗുണത്തിൽ നിന്ന് അറ്റ്ലീസ്റ്റ് നമ്മ സാത്വിക ഗുണത്തിലേക്ക് കടക്കണം. അപ്പോൾ പിന്നെ നമുക്ക് എന്താണ്, അറ്റ്ലീസ്റ്റ് അടുത്ത ജന്മത്തില് ഭഗവാനെ കീർത്തിക്കാനും ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കും. അതൊക്കെ നമ്മൾ പഠിച്ചു പോയിട്ടുള്ളതാണ്. രജസ്തമ സ്വഭാവികൾക്ക് സത്വഗുണത്തിലേക്ക് വരാൻ ഒരു അവസരമുണ്ട്. ആ പദ്ധതിയാണ് കൃഷ്ണാവബോധം. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള ചാൻസ് ഇതാണ്. നമ്മൾ രജോ തമോ ഗുണം ബാധിതരാണെങ്കിലും നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് സാത്വിക ഗുണത്തിലേക്ക് കടക്കാം. നമ്മൾ വിശുദ്ധ സത്വഗുണത്തിലേക്കല്ല കടക്കുന്നത്, നമ്മൾ ഫസ്റ്റ് സാത്വിക ഗുണത്തിലേക്കാണ് കടക്കുന്നത്. അപ്പൊ വിശുദ്ധ സത്വഗുണത്തിലേക്ക് കടക്കണേ മുന്നേ സാത്വിക ഗുണത്തിലേക്ക് നമ്മ കടക്കും. അത് നമ്മ അറിയില്ല, സാത്വിക ഗുണത്തിലേക്ക് കടക്കുന്നത് നമ്മ അറിയില്ല. അതാണ് കൃഷ്ണബോധത്തിന്റെ പ്രത്യേകത. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനത്ത നിവൃത്തി എന്നുള്ള ഘട്ടം നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത ഘട്ടം നമ്മൾ തന്നെ അറിയില്ല എന്നാ പറയുന്നത്. അതാണ് കൃഷ്ണബോധത്തിന്റെ പ്രത്യേകത. നമ്മൾ അറിയാതെ തന്നെ നമ്മളെ പതുക്കെ പതുക്കെ മാറ്റം വരുത്തും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. നാനം ഗുണേഭ്യ കർത്താരം യഥാ ദൃഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേദി മദ്ഭാവം സ്വോധി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയെ മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാൻ അറിയുകയും ചെയ്താൽ എൻ്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ ഈ ത്രിഗുണങ്ങളാണ് ഈ ഭൗതിക പ്രകൃതിയിലുള്ളത് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി അവൻ എന്താണ്, ഭഗവാനെ അറിയാൻ കഴിയും. അങ്ങനെ ചെയ്താൽ ഭഗവാന്റെ ആത്മീയ പ്രകൃതി, രണ്ട് പ്രകൃതി ഉണ്ട് ഭഗവാന്. ആത്മീയ പ്രകൃതി, പിന്നെ ഏത് പ്രകൃതിയാണ്? ഭൗതിക പ്രകൃതി. അപ്പൊ രണ്ട് പ്രകൃതി, ഒന്ന് ആത്മീയ പ്രകൃതി, ഒന്ന് ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ആത്മീയ പ്രകൃതിയിലേക്ക് കടക്കാൻ കഴിയും എന്ന് പറയാണ്. എന്താണ് രജോ തമോ ഗുണങ്ങൾ എന്ന് മനസ്സിലാക്കുകയും ഇതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് മനസ്സിലാക്കുകയും അങ്ങനെ ചെയ്യുന്ന വ്യക്തി ഭഗവാനെ അറിയാൻ കഴിയും എന്ന് പറയാണ് ചെയ്യുന്നത്. അത് അങ്ങനെ അറിയുന്ന വ്യക്തിക്ക് മാത്രമേ കുടിലായാലും കൊട്ടാരമാണെങ്കിലും ഒരേപോലെ പ്രീതി ഉണ്ട്. ആ വ്യക്തിക്ക് സ്വർണമായാലും കല്ലായാലും ഒരേപോലെ തോന്നും. നമുക്ക് തോന്നുമോ? തോന്നില്ല. നമുക്ക് തോന്നത്തില്ല. അത് ആ ഒരു അവസ്ഥ എത്തുമ്പോ നമുക്ക് തോന്നും. അതാണ് പറഞ്ഞത്. സത്യം സത്യമാണ്, ആ ലെവലിൽ എത്തണം എന്ന് മാത്രം. അപ്പൊ ഇത് ലെവലിൽ എത്തണമെങ്കിൽ നമ്മൾ പതുക്കെ പതുക്കെ ഉയരണം എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് ഭാവാർത്ഥത്തിനുള്ള പ്രധാന പോയിന്റുകള് ഈ 19ാമത്തെ ശ്ലോകത്തില് വിശ്വസ്തനായ ഒരു ആത്മീയ ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ജീവാത്മാവ് തന്റെ ആത്മീയ സ്ഥാനം, ഭൗതിക ശരീരം, ഇന്ദ്രിയങ്ങൾ അവർ എങ്ങനെ അകപ്പെട്ടിരിക്കുന്നു, പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങളുടെ മയക്കത്തിന് കീഴിലായിരിക്കുന്നെന്ന് എങ്ങനെയെന്ന് അറിയാൻ കഴിയും. അപ്പൊ ശരിക്കും നമുക്ക് ഈ അവസ്ഥയാണ് നമ്മുടെ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് കടക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മളോട് പറഞ്ഞു തരാണ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന്, ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് പറയാണ്. വിശ്വസ്തനായ ഒരു ആത്മീയ ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ജീവാത്മാവ് തന്റെ ആത്മീയ സ്ഥാനം, ഭൗതിക ശരീരം, ഇപ്പൊ നമ്മൾ എന്താണെന്നും നമ്മൾക്ക് നമ്മുടെ ആത്മീയ സ്ഥാനം എന്താണെന്നും ഭൗതിക ശരീരം എന്താണെന്നും ഇന്ദ്രിയങ്ങൾ എന്താണെന്നും ഇതെങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിൽ ഞാൻ വന്ന് വീണത് എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ആരെ സഹായത്തോടുകൂടി? വിശ്വസ്തനായ ഒരു ആത്മീയ ആചാര്യന്റെ സഹായത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം എന്ന് പറയാണ്. അങ്ങനെ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് അല്ലെങ്കിൽ ത്രികോണങ്ങളിൽ നിന്ന് രക്ഷ നേടുകയും ഭഗവാനെ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന് വളരെ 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 ഉയർന്ന സ്ഥാനമാണ് ഉള്ളത്. സപ്തതി പ്രണിപാതേന പരിപ്രശ്നേയ സേവയ എന്ന് ഒന്നും കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ നമുക്ക് ഷോർട്ട് കട്ട് ആയിട്ട് കടക്കാൻ കഴിയില്ല. ഉപദേഷ്ടം ജ്ഞാനം ജ്ഞാനീനസ്തത്വദർശിനഃ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓക്കെ, അടുത്ത ശ്ലോകം. ഗുണാന് നേദാന് ത്രിദേ ത്രീൻ ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്ത മൃത്യുമസ്നുദേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവനെ മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത് ആസ്വദിക്കാം. അപ്പൊ എന്താണ് ഈ 3 ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തി, അതാണ് ആത്മീയ ആചാര്യന്മാര്. അവര് ഭൗതിക ലോകത്തിൽ തന്നെ ആയിരിക്കും. പക്ഷെ എന്താണ്, അവരിത് അതിക്രമിച്ചിട്ടുണ്ടോ, അവരെ ബാധിക്കില്ല. പിന്നെ അതെന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് കല്ല് കൊടുത്താലും സ്വർണം കാണിച്ചാലും ഒരേപോലെ ഇരിക്കുന്നു പറയുന്നത്. അങ്ങനെ വ്യക്തിക്ക് അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ജനന മരണ വാർദ്ധക്യ മുതലായ ജനനവും ഇല്ല, മരണവും ഇല്ല, വാർദ്ധക്യമില്ല. മരണം, ജനനം എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തുള്ള സാധനമാണ്. അത് ആ വ്യക്തിനെ ബാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് കടക്കും. അതാണ് പറഞ്ഞു വരുന്നത്. ഭൗതിക ശരീരസ്ഥനാണെങ്കിലും ആധ്യാത്മിക ജ്ഞാനം വളർത്തെടുക്കുന്നവൻ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് മുക്തനാകാം. നമ്മുടെ ഭാവാർത്ഥത്തിൽ വിശദമായിട്ട് പറയാണ്. നമ്മങ്ങനെ അങ്ങനെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമ്മള് ഭൗതിക പ്രകൃതിയിൽ നിന്ന് ശുദ്ധമായിട്ടുള്ള മനസ്സിയ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ആത്മീയ ആനന്ദം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഒക്കെ ഓഫായി പോയല്ല. നെറ്റ് വന്നതാ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇതിൽ പറഞ്ഞ പോയിന്റ്സുകൾ, ഒരാൾ ഭൗതിക ശരീരത്തിലാണെങ്കിലും ആത്മീയ വിജ്ഞാനത്തിന്റെ പുരോഗതിയാൽ പ്രകൃതിയുടെ സ്വാധീനത്തിൽ നിന്ന് അയാൾക്ക് സ്വതന്ത്രനാകാൻ കഴിയും. നമ്മൾ ഈ ശരീരസ്ഥനാണെങ്കിൽ കൂടിയും നമ്മൾ എന്താണ് ആത്മീയ വിജ്ഞാനം നമ്മൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അയാൾക്ക് സ്വതന്ത്രനാകാൻ കഴിയും. പ്രകൃതിയുടെ സ്വാധീനത്തിൽ നിന്ന് നമ്മളെ കയ്യിൽ കുറെ പവർ ഉണ്ട്, അത് നമ്മൾ ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ആ പവർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും.
ഈ ശരീരത്തിൽ പോലും അവന് ആത്മീയ ജീവിതത്തിന്റെ സന്തോഷം ആസ്വദിക്കാൻ കഴിയും. ഈ ആത്മീയ ജീവിതം, നമ്മൾ ആത്മീയ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് അവിടെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് വേണമെന്നില്ല, നമ്മൾ ഇവിടെ നിന്നും നമ്മൾ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തും എന്നാ പറയുന്നത്. നമ്മൾ അവിടെ ചെന്ന് ഭഗവാനെ ചെയ്യണ്ട, ഭഗവാൻ പിന്നെ അവിടെ ഇവിടെ അല്ലാതെ ഒന്നായിട്ട് മാറും. അങ്ങനത്തെ ഒരു അവസ്ഥ. അതെന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ, ഈ ശരീരത്തിൽ പോലും നമ്മൾ ഭൗതിക ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ആനന്ദം ലഭിക്കും. കാരണം ഈ ശരീരം വിട്ട ശേഷം അവൻ തീർച്ചയായും ആത്മീയ ആകാശത്തിലേക്ക് പോകും. ശരീരം വിട്ടു കഴിഞ്ഞാൽ ആത്മീയ ആകാശത്തിലേക്ക് പോകും. പക്ഷെ എന്താണ്, അവന് കമ്മ്യൂണിക്കേഷൻ കിട്ടിക്കഴിഞ്ഞു. അതിന് ചുരുക്കി പറഞ്ഞു, നമുക്ക് നമ്മളെ മകളാ എവിടെ, വല്ല ഡൽഹിയിലാ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലാ UK-ലാ എവിടെയെങ്കിലും ആവട്ടെ, നമ്മൾ കുറെ കാലമായിട്ട് അവനായിട്ട് ബന്ധമില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ അവനായിട്ട് സംസാരം തുടങ്ങി. അപ്പൊ തന്നെ എന്താണ്, അവനും നമ്മളും ഓരോ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു അല്ലേ? അവൻ നമ്മൾ വീട്ടിലുള്ള പോലെ തന്നെ തുടങ്ങും. നമ്മൾ തോന്നില്ലേ? അവൻ വരണമെന്നില്ല, അവൻ്റെ ഒന്ന് ശബ്ദം കേട്ടാൽ മതി, അല്ലെങ്കിൽ അവളൊരു ശബ്ദം കേട്ടാൽ മതി. ശബ്ദം കേൾക്കുമ്പോൾ അവനും ഞാനും ഒരേ അവസ്ഥയിലേക്ക് എത്തും ഇല്ലേ? അതെ, ശരി, അങ്ങനെ തന്നെയല്ലേ സംഭവിക്കണം? അതെ, ശരിയാണ്. നമ്മുടെ അടുത്തുള്ള പോലെ തോന്നും, അടുത്തുള്ള പോലെ തോന്നും അല്ലേ? നമ്മൾ പിന്നെ നമ്മൾ കാണുന്നില്ല, നമ്മൾ അടുത്തായി കഴിഞ്ഞ് നമ്മൾ അത്തരം കണക്ഷൻ കിട്ടി അല്ലേ? ഇത് തന്നെ ഇപ്പൊ മൊബൈല് നമ്മൾ കണ്ട് സംസാരിക്കുമ്പോ നമ്മൾ എന്താണ്, നമുക്കത് ഫീൽ ചെയ്ത് കഴിഞ്ഞു, മനസ്സിലായി? അവൻ നമ്മളെ കൂടെ, പിന്നെ അവൻ ഇങ്ങോട്ട് വരണമെന്നില്ല, വന്നു കഴിഞ്ഞ് വളരെ സന്തോഷം അല്ലേ? അതാണ് ഇതിൽ പറയുന്നത്, മനസ്സിലായ? നമ്മൾ ആ അവസ്ഥ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനായിട്ട് കമ്മ്യൂണിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ആ സന്തോഷം കിട്ടും. നമ്മളെ ഫോൺ വിളി കേട്ട് കഴിഞ്ഞാൽ മകനോ അല്ലെങ്കിൽ അച്ഛൻ ആരെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അല്ലെങ്കിൽ നമുക്ക് സന്തോഷം കിട്ടുന്ന പോലെ തന്നെ നമ്മൾ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആത്മീയ സന്തോഷം നമുക്ക് ലഭിച്ചിരിക്കും. പിന്നെ നമുക്ക് ശരീരം വിട്ടു കഴിഞ്ഞാൽ അവിടേക്ക് പോവുകയും ചെയ്യാം. നമ്മള് ഇപ്പൊ ഡൽഹിയിലുള്ള മകനോ മകളോ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വരുന്നു പോകാൻ, മനസ്സിലാവാനായിട്ട് കോണ്ടാക്ട് ഉണ്ട്. കൃഷ്ണബോധത്തിലെ ഭക്തി സേവനം ഭൗതികമായ കെട്ടുപാടുകളിൽ നിന്നുള്ള മോചനത്തിന്റെ അടയാളമാണ്. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ, ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനമായി കഴിഞ്ഞു. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുകയും അതിനോട് കൂടുതൽ ഇഷ്ടം കൂടുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ തന്നെ പതുക്കെ പതുക്കെ നമ്മളെ ചാനൽ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മൊബൈലില് ഡയൽ ചെയ്യണ പോലെ, മനസ്സിലായോ? കാരണം അത് മാത്രം ചിന്തിക്കുമ്പോൾ ഒരു വ്യക്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്ന സമയത്തിന് നമ്മൾ എന്ത് ചെയ്യാം? ഫോൺ എടുക്കുക, ആളെ കാൾ ചെയ്യുക അല്ലേ? അല്ലെ? കാള് അപ്പൊ ആ കാള് ചെയ്യുക ആ സമയം എന്തിനുള്ളതാണ്? അവനെ പറ്റി ചിന്തിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവനായിട്ട് കണക്ട് ആയി കഴിഞ്ഞു. ഇത് തന്നെയാണ് കൃഷ്ണബോധത്തിൽ ഭക്തിയുത സേവനത്തില് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ് കെട്ടുപാടുകളിൽ നിന്ന്, ഭൗതികമായ കെട്ടുപാടുകളിൽ നിന്നുള്ള മോചനത്തിന്റെ അടയാളമാണ്. അതാണ് നമുക്കുള്ള ഭാഗ്യം. നമ്മൾ കുറച്ചെങ്കിലും ഭഗവാനെ പറ്റി ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് തന്നെ എന്താണ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ഉള്ള മോചനത്തിന്റെ അടയാളമാണ് എന്ന് പറയാണ്. ഇത് ചെയ്തിട്ട് നമുക്ക് ഒരാള് ശമ്പളം തരുന്നില്ല അല്ലേ? അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾ അറിയാണ്ട് ഭഗവാനുള്ള ആഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാതും ചെയ്യിപ്പിക്കുന്നത് അല്ലെ? അതാണ് പറഞ്ഞത്, ഇത് ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടിൽ നിന്നുള്ള മോചനത്തിന്റെ ലക്ഷണമാണ് എന്ന് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. അർജുനുവാച കൈർലിംഗസ്തിംഗുണാനേത്ര ആദിതോ ഭവതി പ്രഭോ കിം ചാരോ കഥം ചെയ്താം സ്തീൻ ഗുണാദി വർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭു, ത്രിഗുണങ്ങൾ അതിക്രമിച്ച് വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അപ്പൊ ഭഗവാൻ ഇങ്ങനെ പറയാണ്. ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അർജുനൻ നമ്മളെ പോലെ തന്നെ ചോദിക്കുകയാണ്. കാരണം അറിയാം, ഭഗവാൻ അർജുനനെ മുന്നിൽ നിർത്തി നമുക്ക് പറഞ്ഞു തരാണ്, ചുരുക്കി പറഞ്ഞു. അപ്പൊ അർജുനന്റെ ചോദ്യം നമ്മുടെ ചോദ്യങ്ങൾ തന്നെയാണ്.
അപ്പൊ അർജുനൻ ചോദിക്കണം, ഭഗവാൻ ഇങ്ങനെയൊക്കെ പറയുന്ന വെച്ചാൽ ഇങ്ങനത്തെ ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കും? അപ്പോഴല്ലേ നമുക്ക് അയാളെ അനുകരിക്കാൻ പറ്റുള്ളൂ. അതാണ് ചോദിക്കുന്നത്. അയാളെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, അയാളെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് ചോദിക്കുകയാണ് ഈ ശ്ലോകത്തില്. അപ്പൊ അർജുനന്റെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, ഏത് ലക്ഷണങ്ങളാൽ ഒരു അതീന്ദ്രിയ വ്യക്തി അറിയപ്പെടുന്നു, ആ വ്യക്തിക്ക് ഒരു അതീന്ദ്രിയമായിട്ടുള്ള ലെവലിൽ എത്തിയിട്ടുള്ള വ്യക്തിയെ നമ്മ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാവും? നമ്മളെ ചുറ്റും എന്താണ് കുരിന്തൊട്ട് എല്ലാതും ചെയ്ത് നടക്കുന്ന എല്ലാവരും കാണാൻ നമുക്ക്. പക്ഷെ ഇതില് അതീന്ദ്രിയ അവസ്ഥയിലുള്ള വ്യക്തിയാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അല്ലേ? നമ്മളെല്ലാവരും കൃഷ്ണഭക്തന്മാരാണ്, എല്ലാവരും കണ്ട് എല്ലാവരും ഒരേപോലെ ഇരിക്കും, അല്ലേ? കുരൊക്കെ തൊട്ട് നമ്മളെ രീതിയിൽ ഭക്തന്മാരെല്ലാവരും. പക്ഷെ അർജുനൻ ചോദിക്കുന്ന ചോദ്യമല്ല, ഇതിലെ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിൽ എത്തിയ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്, അവന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, അവൻ ത്രിഗുണങ്ങളെ മറികടക്കുന്ന പ്രക്രിയ എങ്ങനെയാണ് ത്രിഗുണങ്ങളെ മറികടക്കുന്നത്. ഓക്കെ, അപ്പൊ അതില് ഭഗവാൻ ഉത്തരം പറയാണ്, ഇതാണ് ഇത്ര അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണം. അതായത് ഭഗവാന്റെ ഉത്തരം പറ. അപ്പൊ അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിയിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് എന്ന് പറയാണ്. ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാചാം പ്രകാശം ച പ്രത്യക്ഷം ച മോഹമേവ പാണ്ഡവ നാദേഷ്ടി സംപ്രവർത്താനി നാവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീന ഗുണർയോ ന വിജാലതേ ഗുണവർത്തന്തൈത്യവ്യം യോഗദിഷ്ഠതി നങ്കദേ സമദുഃഖ സുഖസ്വസ്ഥ സമലോഷ്ടാസ കാഞ്ചനാഃ തുല്യപ്രിയ പ്രിയോ ധീരാസ്തുല്യനിനാത്മ സംസ്കൃതി മാനപമാനയോസ്തുല്യ തുല്യോ മിത്രാരി പശ്യയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. ഭഗവാൻ പറയാണ്, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ സാന്നിധ്യത്തിൽ അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങൾ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുകയോ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരന്തരമായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഉദാസീനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠമായ സുഖദുഃഖങ്ങളുടെ തുല്യനീതിയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായ അപ്രിയമായ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകൾക്കും സ്തുതികളും മാനത്തിലും അപമാനത്തിലും സമചിത്തയിലും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുത്തമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഹരേ കൃഷ്ണ. ഭഗവാൻ പറയാണപ്പ, ആരാണ് ഗുണാതീതൻ? ഗുണങ്ങൾക്ക് അപ്പുറമുള്ളവൻ, അല്ലെങ്കിൽ അതീന്ദ്ര അവസ്ഥയിലെത്ത വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറയാണ്. ഇതിലൊന്ന് വായിച്ചു നോക്കിയിട്ട് ഇതിലേതെങ്കിലും ഒന്ന് നമ്മളതായിട്ട് കണക്ട് ചെയ്യണ ഏതെങ്കിലും ഒരു പോയിന്റ് ഉണ്ടാവും. ഇതെല്ലാവരും ഒന്ന് വായിക്കാം. എന്നിട്ട് ഇതിലേതെങ്കിലും ഒരു പോയിന്റ്, കുറെ പോയിന്റ് എഴുതിയിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു പോയിന്റ് നമ്മുടേതായിട്ട് ബന്ധമുള്ളത് പറയാൻ പറ്റുമോ? അതായത് നമ്മൾ ഈ അവസ്ഥയിൽ എത്തിയോന്ന് ചോദിക്കുകയാണ്. നമ്മള് അതീന്ദ്ര അവസ്ഥയിൽ എത്തിയിട്ടുണ്ടോ? ഇതിലേതെങ്കിലും ഒരു പോയിന്റ് വെച്ചിട്ട് നമ്മൾ ആ അവസ്ഥയിൽ എത്തിയില്ല പ്രഭു. അതിനാണ് നമ്മൾ ശ്രമിക്കണത്, അല്ലേ? നിന്ദകളും സ്തുതികളും, അല്ലെ? ഇതൊക്കെ നമുക്ക് ഒരാള് നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മള് എന്താ ഒന്നും നമുക്ക് പറ്റില്ല, അല്ലെ? അപമാനത്തിലും സമചിത്തൽ അപമാനത്തിലൊക്കെ നമുക്ക് പറ്റുമോ? ഇല്ല. ശത്രു മിത്രഭേദം ഇന്നേ ഇല്ല, അല്ലെ? അപ്പൊ ഈ അവസ്ഥയാണ് ശരിക്കും ഗുണത്തിന് അതീതനാണ് എന്ന് പറയുന്നത്. അത്രയും കുറച്ചൊക്കെ ആയിട്ടുണ്ട് പ്രഭു, ഒരുപാടില്ലെങ്കിലും കുറച്ചൊക്കെ അതാണ് പറഞ്ഞത്. അതാണ് ആ പോയിന്റ്. അതാണ് പറഞ്ഞത്, നമ്മള് ഉയർന്നു വരുന്തോറും
നമ്മൾ കുറേശ്ശേന്ന് പറഞ്ഞില്ലേ, അതാണ് പറയും കുറേശ്ശേന്ന് നമ്മൾ ഉയരാണ്. പതുക്കെ പതുക്കെ രജോ തമോ ഗുണത്തിൽ നിന്ന് സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ ഉയരുമ്പോ ഇതിലെ പല ഗുണങ്ങളും കുറേശ്ശെ നമുക്ക് അനുഭവത്തോടാൻ തോന്നും. അത് പരിപൂർണമായിട്ടൊരു അവസ്ഥ എത്തുമ്പോഴാണ് ആ വ്യക്തി എന്തായി സംഭവിക്കുന്നത്, ഗുണത്തിന് അതീതനാവുന്നത്. അതാണ് നമ്മൾ പതുക്കെ പതുക്കെ ഉയരേണ്ടത്. ഒന്നില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ കുറെ കാര്യങ്ങൾ പതുക്കെ പതുക്കെ നമുക്ക് വരുന്നുണ്ട് അല്ലേ. ഇപ്പൊ ഒരാൾ ചിലപ്പോ വഴക്ക് പറഞ്ഞാൽ നമുക്കധികം ഫീൽ ചെയ്യാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടാവും, ചെറുതായിട്ടെങ്കിലും. അതെ കുറേശ്ശെ ഉണ്ട്, പണ്ടത്തെ ഒരുപാട് ചെറുതായി മാറ്റമുണ്ട്. മാറ്റമുണ്ട് പ്രഭു, എന്നാലും കൊറേയൊക്കെ അത്രയും മിണ്ടത്തില്ല, മിണ്ടാതെ നിൽക്കും. അത് തന്നെ, അത് സഹിക്കാനുള്ള കഴിവ് പതുക്കെ പതുക്കെ കൂടും നമുക്ക്. കാരണം അത് ഉണ്ടാവണം. ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് നമ്മളെ നാമജപത്തിന്റെ ഒക്കെ പ്രത്യേകത. നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. അത്രയും പവർഫുൾ ആണ്. പ്രഭാസ്വാമി അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നാമം എന്ന് പറഞ്ഞത് നമ്മൾ ജോൺ എന്ന് പറഞ്ഞത് പോലെ അല്ലെങ്കിൽ രവി എന്ന് പറഞ്ഞത് പോലെയല്ല. ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞത് അത് അതീന്ദ്രമായ ശബ്ദമാണ്. ഭഗവാനും ശബ്ദവും ഒന്ന് തന്നെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്താണ്. അത് കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാവാത്ത. അത് കാരണം കൊണ്ട് നിങ്ങൾ ഇത് ചെയ്യ്. ഒരു ഡോക്ടർ ഒരു മെഡിസിൻ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിറകെ പോകാതെ നമ്മൾ അസുഖം മാറ്റാൻ വേണ്ടി ആ മരുന്ന് നമ്മൾ കഴിക്കാം. ഇത്രയും നമ്മൾ ചെയ്യണ്ടു എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഡോക്ടറിന്റെ എന്താണ് ഡോക്ടർ ക്വാളിഫിക്കേഷൻ, ആ മരുന്ന് എഴുതുന്ന കമ്പനി ഏതാണെന്നൊക്കെ അന്വേഷിച്ച് പോണോണ്ട് കുഴപ്പമൊന്നുമില്ല. അതാണ് ജ്ഞാനയോഗം, മനസ്സിലായോ? പക്ഷെ ലാസ്റ്റ് എന്താണ്, ലാസ്റ്റ് എത്തുമ്പോൾ എന്താണ്, ഡോക്ടർ തന്ന മരുന്ന് നമ്മൾ കഴിക്കണം. അതാണ് ഭക്തിയോഗം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായി? ജ്ഞാനയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതൊക്കെ അന്വേഷിച്ച് പോവാം, എന്നിട്ട് ലാസ്റ്റ് മരുന്ന് കഴിക്കാം. നമുക്കൊരു അസുഖം വന്നു, നമ്മൾ എന്താ ചെയ്യുക? ഡോക്ടറെ കാണാം. അപ്പൊ ചിലർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഗൂഗിളും ഇതൊക്കെ ഉള്ളതാണ്. ഗൂഗിൾ മുഴുവനും നോക്കും, ടൈപ്പ് ചെയ്ത് നോക്കും, ഫ്രണ്ട്സിനോട് വിളിച്ച് ചോദിക്കും ഈ മരുന്ന് ശരിയാണോ, ഇനി ഡോക്ടർ വല്ല തട്ടിപ്പ് ഡോക്ടറാണോ അത് അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ച് ലാസ്റ്റ് നമ്മള് മനസ്സിലാവും ഈ മരുന്ന് തന്നെയാണ് കഴിക്കേണ്ടത്, നമ്മൾ കഴിക്കും. അതാണ് ജ്ഞാനയോഗം ശരിക്കും പറഞ്ഞാൽ. അറിഞ്ഞിട്ട് നമ്മൾ അത് ഉപയോഗിക്കുക. അതാണ് വേരിൽ വെള്ളം ഒഴിക്കുക. ലാസ്റ്റ് വേര് അന്വേഷിച്ച് വേരിൽ വെള്ളം ഒഴിക്കാം. ശരിക്കും ഗുരുക്കന്മാരെന്താണ് പറഞ്ഞത്? ഇത് ചെയ്യാം. നമുക്ക് മെഡിസിൻ നമുക്കറിയാം, ക്വാളിഫൈഡ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഡോക്ടറാണ്, ക്വാളിഫൈഡ് ആണ്, ആ മരുന്ന് കഴിക്കാം. അതാണ് ആധികാരികമായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് നമ്മൾ ആത്മീയ ജ്ഞാനം നേടാൻ പറയുന്നത്. പിന്നെ നമുക്ക് ഉള്ള അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ നാമജപത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴോ നമ്മൾ ഈ ഗുണത്തിലേക്ക് പതുക്കെ പതുക്കെ കടക്കുള്ളൂ. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇത്രയും ഗുണങ്ങള് നമ്മള് എന്താണ് അതീന്ദ്ര അവസ്ഥയിലേക്ക് കടക്കുമ്പോ നമുക്ക് ഉണ്ടാകും എന്ന് പറഞ്ഞത്. അതായത് ആ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന പ്രത്യേകതകളും കൂടെ പറഞ്ഞു തരാണ്. തനിക്ക് ഭൗതിക ശരീരവുമായുള്ള താതാത്മ്യം ഓർമ്മയിലെത്താത്ത വിധം അയാൾ ഭക്തിയുത സേവനത്തിൽ മുഴുകണം. ഞാൻ ശരീരമാണ് എന്നുള്ള ചിന്താഗതി തന്നെ അയാൾക്ക് ഉണ്ടാവില്ല എന്ന് പറയാണ്. അങ്ങനത്തെ അവസ്ഥയിൽ ആ വ്യക്തി ഭഗവാനായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ടാവുന്ന പറയുന്നത്. പിന്നെ ശാരീരിക ബോധം ഉണ്ടായാൽ മനുഷ്യൻ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കുള്ളൂ. നമുക്ക് ശരീരബോധത്തിൽ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ അതിന്റെ അപ്പുറത്തുള്ള ഒരു അവസ്ഥയിലേക്ക് കടക്കുമ്പോഴോ ഭഗവാനെ പരിപൂർണമായിട്ട് നമുക്ക് സേവിക്കാൻ കഴിയുള്ളൂ. അതാണ് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. ഈ 4 കാര്യങ്ങൾ നമ്മൾ നിയമം പോലെ തന്നെ ചെയ്യണം. നാമം നമ്മൾ ജപിക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്, നിയമമാണ്. ആ നിയമത്തെ തെറ്റിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്തിലേക്ക് കടക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്ത് നമ്മൾ അത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മൾ ശരീരമല്ല ആത്മാവ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലാത്തടത്തോളം നമുക്ക് കടക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. ഇവിടെ തിരിച്ചാ പറയുന്നത്, ഇങ്ങനെ കടന്നു കഴിഞ്ഞ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അവർക്ക് ശരീരബോധം ഉണ്ടാകില്ല. അവർക്ക് ഉണ്ടാവുന്നത് ആത്മീയ ബോധം മാത്രമായിരിക്കും എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തനിയെ കൃഷ്ണനിലേക്കാകുമ്പോൾ വിഷയാസക്തി തനിയെ ഒഴിഞ്ഞു പോകും. ഭൗതികദേഹം ഒരു അനാവശ്യ വസ്തുവാണ്. ജീവന് ശരീരത്തിന്റെ ആജ്ഞകൾ അനുസരിക്കേണ്ടതില്ല. ജീവന് ശരീരത്തിന്റെ അവസ്ഥകൾ ശരീരത്തിന്റെ ഒരു കാര്യം അനുസരിക്കേണ്ടതില്ല എന്നാ പറയുന്നത്. കാരണം ഇത് രണ്ടും രണ്ടാണെന്ന് നമ്മളെ കൊണ്ട് ഇത്രയും പറഞ്ഞു വരുന്നത്. ഇതും രണ്ടും രണ്ടാണ്. അത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്ന കാരണം കൊണ്ട് നമ്മൾ ഇത് ഉപയോഗിക്കുന്നതാണ്. അത് മാറ്റി വെക്ക്. നമ്മൾ പണ്ടുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട്,
പണ്ട് പിക്ചറുകൾ വരുമ്പോ 3D തിയേറ്റേഴ്സ് ഉണ്ട്, അവിടെ കണ്ണട ഒക്കെ എടുത്തു വെച്ചിട്ടാണ് നമ്മൾ പോണം. നമ്മൾ ആ തിയേറ്ററിൽ പോയ കാരണം കൊണ്ടാണ് കണ്ണട വെക്കുന്നത്. നമ്മൾ പുറത്തിറങ്ങാൻ കണ്ണട വെക്കണ്ട. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ ഇപ്പോഴും കണ്ണട വെച്ചിട്ട് നമ്മൾ തപ്പിത്തിരിഞ്ഞ് നടക്കാണ്. അത് ഉരുക്കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റും. ഇതാണ് ഇപ്പോഴത്തെ ഭൗതികാവസ്ഥ എന്ന് പറയാണ്. പിന്നെ ഈ ആതീന്ദ്രാവസ്ഥയിലുള്ള വ്യക്തികളെ പ്രത്യേകത പറയാണ്, തൻ്റെ ശരീരത്തോട് മറ്റുള്ളവർ കാട്ടുന്ന നിന്നയും ആദരവും, ഇതൊന്നും ആദരവായാലും അതുപോലെ നിന്നയായാലും അത് ബാധിക്കില്ല എന്നാ പറയുന്നത്. കാരണം അതറിയാം, അത് ശരീരത്തിനോടാണ് ചെയ്യുന്നത്. ശരീരത്തിനോട് മാത്രമേ നമുക്ക് ആദരവോ അനാദരവോ കാണിക്കാൻ പറ്റുള്ളൂ. ആത്മാവിനോട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. കാരണം കർമ്മം ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല ആത്മാവ് ഏത് സമയത്തും സച്ചിദാനന്ദത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ അവസ്ഥ നമ്മൾ എത്തണം, ബാക്കിയുള്ളത് കളയണം എന്നാ പറയുന്നത്. അപ്പൊ കൃഷ്ണബോധത്തോടെ സ്വന്തം കടമ നിർവഹിക്കുന്നു, മറ്റുള്ളവർ തന്നെ മാനിക്കുന്നുവോ നിന്ദിക്കുവോ എന്ന് ശ്രദ്ധിക്കാറില്ല. തന്റെ ഡ്യൂട്ടി നമ്മൾ ചെയ്യാം. അത് എന്നെ ശ്രദ്ധിക്കണമെന്നോ ശ്രദ്ധിക്കേണ്ടതില്ല, അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമില്ല. ഈ അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുമ്പോഴോ നമ്മൾ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ എന്ന് പറയാണ്. നോക്കട്ടെ രേഷ്ണം. അത് പറഞ്ഞത് വ്യക്തിക്ക് അസൂയയില്ല, ഒന്നിനോട് ആഗ്രഹമില്ല. ഇതെങ്ങനെ വികസിപ്പിക്കാം എന്നാണ് പറയുന്നത്. പ്രഭാസ്വാമി പറയാണ്, ഭൗതികവും ശരീരവുമായ തന്റെ സ്വത്വം സ്വയമേവ വിസ്മരിക്കപ്പെടുന്നതിന് അവന്റെ ഭഗവാന്റെ ഭക്തിയുത സേവനം സ്വയം ഒഴുകണം. ഒരാൾ ഭൗതിക ശരീരത്തെക്കുറിച്ച് ബോധവാനായിരിക്കുമ്പോൾ അവന്റെ ഇന്ദ്രിയങ്ങൾ സമൃദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മളെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വിസ്മരിക്കുകയാണ്. ഞാൻ എന്താണെന്ന് ഞാൻ മറന്നു പോണ അവസ്ഥയാണ് ഏത് ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോൾ എന്ന് പറയുന്നുണ്ട്. അത് മാറ്റുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നത്. നമ്മൾ ഇവിടെ വന്നു, നമ്മൾ എന്താണെന്ന് നമ്മൾ മറന്നു പോവാണ്. അപ്പോൾ അത് നമ്മൾ എന്താണെന്ന് നമുക്ക് ഓർമ്മ വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മളെ പറ്റി ഓർമ്മ വരും. അല്ലാത്തടത്തോളം കാലം നമ്മൾക്ക് ഓർമ്മ വരില്ല. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടികൾ പോകുമ്പോൾ നമ്മൾ ഇടക്കിട്ടൊന്ന് ഫോൺ വിളിക്കണം എന്ന് പറയും നമ്മളല്ലേ. എന്തിനാണ്? അല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ മറക്കും, അവരും മറക്കും. ഇല്ലേ? അങ്ങനെയല്ല. കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് അറ്റാച്ച്മെന്റ്, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ആയിക്കോട്ടെ, കുറെ കാലം നമുക്ക് കോണ്ടാക്ട് ഇല്ലാണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താ കുറയും നമ്മളെ. മനസ്സിലായി? ഇത് കൂട്ടാം. നമ്മളെ പറ്റി മനസ്സിലാക്കാം. പ്രഭാസ്വാമി കറക്റ്റ് ആയിട്ട് പറഞ്ഞു, കോണ്ടാക്ട് അല്ല കണക്ട് ആവേണ്ടത്. നമ്മൾ ഇടക്കിട്ട് വിളിക്കാന്നല്ല, എപ്പോഴും കണക്ട് ആയിക്കൊണ്ടിരിക്കുമ്പോഴോ ചില വ്യക്തികൾ എന്നും സംസാരിക്കുമ്പോൾ അവരായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് വരും. ഇത് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴോ നമുക്ക് ആ ഓർമ്മ വരുള്ളൂ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിന്റെ ഇന്ദ്രിയങ്ങളെ പിറകെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ബോധം കൃഷ്ണബോധത്തിലേക്ക് മാറ്റുമ്പോൾ ഇന്ദ്രിയ തൃപ്തി യാന്ത്രികമായി നിൽക്കും. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ്. നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് മാറുമ്പോൾ തന്നെത്താൻ ഇന്ദ്രിയമായിട്ടുള്ള തൃപ്തി നിൽക്കും, സ്റ്റോപ്പാണ്. ഇവിടേക്ക് കടക്കുമ്പോ ആത്മീയതയിലേക്ക് കടക്കുമ്പോ ഭൗതികത കുറയും, ഭൗതികതയിലേക്ക് കടക്കുമ്പോ ആത്മീയത കുറയും. ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്. അതാണ് നമ്മൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടിയും നമ്മളത് ചെയ്യണം എന്നാ പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഫോൺ വിളിക്കേണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഫോൺ വിളിക്കണം, നമ്മൾ നിർബന്ധിക്കാണ് വിളിക്കാൻ വേണ്ടി. കാരണം എന്നാലേ പല കാര്യങ്ങൾ നമുക്ക് പറയാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുള്ളൂ. ഇത് തന്നെയാണ് ഭഗവാന്റെ കാര്യത്തിലും പറഞ്ഞു, ഭഗവാനെ കണക്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അത് യാന്ത്രികമായി പെട്ടെന്ന് നിന്നു പോകും. ഒരാൾക്ക് ഈ ഭൗതിക ശരീരം ആവശ്യമില്ല, ഭൗതിക ശരീരത്തിന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ശരീരം ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ശരീരത്തിന്റെ നിർദ്ദേശങ്ങളും ആവശ്യമില്ല. ശരീരത്തിലെ ഭൗതിക രീതികളുടെ ഗുണങ്ങളിൽ പ്രവർത്തിക്കും. എന്നാൽ ആത്മാവിന്റെ നിലയിൽ ഞാൻ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നു.
ശരീരം എന്ന് പറയുമ്പോൾ ഭൗതിക നിയമങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുക. ശരീരം ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഫാനിന്റെ വർക്കിംഗ് എന്താണ്? അത് കറങ്ങിക്കൊണ്ടിരിക്കും അല്ലെ? പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വർക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ശരീരം, നമുക്ക് ഭൗതിക പ്രകൃതി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായി? അതാണ് പറഞ്ഞത്. അത് നിയമമാണ്, അത് വർക്ക് ചെയ്യും. അതല്ല ഞാൻ എന്ന് നമ്മൾ മനസ്സിലാക്കാം. ശരീരത്തിന് ഭൗതിക രീതിയിലുള്ള ഗുണങ്ങളിൽ പ്രവർത്തിക്കും. എന്നാൽ ആത്മാവെന്ന നിലയിൽ ഞാൻ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നു. അവൻ എങ്ങനെയാണ് അകന്നു മാറുന്നത്? അവൻ ശരീരം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിൽ നിന്ന് പുറത്തു കിടക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അതീന്ദ്രിയ സ്ഥിതി ചെയ്യുന്ന ഭക്തൻ യാന്ത്രികമായി സ്വതന്ത്രനാകുന്നു. അപ്പൊ നമ്മള് ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഇതിൽ നിന്ന് നാം പുറത്തു കടക്കും. അതാണ് നമ്മളിത് ചെയ്യണം എന്ന് പറഞ്ഞത്. ഇത് ചെയ്തു കഴിഞ്ഞാലോ നമുക്ക് ഇന്ദ്രിയങ്ങളുടെ പിറകെ അല്ലെങ്കിൽ ഇന്ദ്രിയമായിട്ടുള്ള സന്തോഷം നമുക്ക് കുറയും. അത് നമ്മളെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. നമ്മൾ കൂടുതൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് കുറഞ്ഞേയിരിക്കും. ഒരു സംശയമില്ല. കുറയുന്നുണ്ട്, ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. കുറയും. അതാണ് കൊറേ കാലമായി നമ്മളത് അറിയാതെ തന്നെ പ്രശ്നം എപ്പോഴും അവിടെ ഉണ്ടാവും. നമ്മളെ ജീവിതത്തിലെ പ്രശ്നം അപ്പോഴും അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അത് നമ്മളെ ബാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. തീർച്ചയായിട്ടും അതാണ് അതിന്റെ പ്രത്യേകത. നമ്മളെ അത് ബാധിക്കില്ല. ആ പ്രശ്നം എപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടാവില്ല. ആ പ്രശ്നം നമ്മളെ ബാധിക്കില്ല. കാരണം ആ പ്രശ്നം എന്ന് പറഞ്ഞത് അത് ശരീരത്തിന്റെ പ്രശ്നമാണ്. അതാണ് അതിന്റെ പ്രശ്നം. നമ്മളെന്ന് പറഞ്ഞത് ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഈ പ്രശ്നം എന്ന് പറഞ്ഞത് ശരീരത്തിന്റെ പ്രശ്നമാണ് എന്ന് പറയാണ്. അപ്പൊ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ ശരീരത്തിന്റെ പ്രശ്നം നമ്മളെ ബാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. അതാണ് പറഞ്ഞത് ഭഗവാനിലേക്ക് അടുക്കണം എന്ന് തന്നെയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റങ്ങൾ വരുന്നത്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? 25 വരെ ആയിട്ടുണ്ട് കേട്ടോ. 25 13ാമത്തെ സ്ലൈഡ് കേട്ടോ. അപ്പൊ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്പീഡിലൊന്നും പറഞ്ഞുതരാം. എത്രാമത്തെ ശ്ലോകം വെച്ച് നാം പഠിച്ചതെന്ന് 16 അല്ലേ? സ്ലോ ആയില്ല. 16ാമത്തെ ശ്ലോകം രജോ തമോ ഗുണം. അത് മൂന്നിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ്. അതില് താമസ്യ ഗുണങ്ങൾ, മൃഗത്തിനെ വധിക്കുന്നതൊക്കെ പറഞ്ഞു തരാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ അവസ്ഥയിലേക്ക് തന്നെ നമ്മൾ എത്തും എന്ന് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ജ്ഞാനാണ് സാത്വികഗുണം എന്ന് പറഞ്ഞാൽ ജ്ഞാനം, സത്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ. അതാണ് സാത്വികഗുണം എന്ന് പറഞ്ഞത്. പിന്നെ മൂന്ന് പേരിടും. അതായത് സാത്വികഗുണമുള്ളവരാണ് ഉയർന്ന ലോകത്തിലേക്ക് പോകും. രജോ ഗുണമുള്ളവരും ഭൗതിക പ്രകൃതി തന്നെ വീണ്ടും വരും. തമോ ഗുണമുള്ളവർ നരകങ്ങളോ അല്ലെങ്കിൽ മൃഗങ്ങളൊക്കെ ആയിട്ട് ആ അവസ്ഥയിലേക്ക് പോകും എന്ന് പറയുന്നത്. പിന്നെന്താണ്? യാതൊരു കർമ്മത്തിന് പിന്നെ ശരിക്കും ജ്ഞാനി എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രിഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ഭഗവാനെ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ. പിന്നെ ശരീരങ്ങളുടെ അവസ്ഥ പറയാണ്. പിന്നെ ഇതിന്റെ അതൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, ഇതൊക്കെ ഇങ്ങനെയുള്ള വ്യക്തിനെ എങ്ങനെ മനസ്സിലാക്കും എന്ന് പറയുമ്പോഴാണ് കുറേ പോയിന്റ്സുകൾ പറയുന്നത്. ഈ പോയിന്റ്സുകൾ എന്ന് പറയുമ്പോൾ സമചിത്തത, ശത്രുവിനും മിത്രത്തിനൊക്കെ ഒരേപോലെ കാണുന്ന ഒരു അവസ്ഥ, ഇതൊക്കെ വരുമ്പോഴാണ് ശരിക്കും ത്രികോണങ്ങൾക്ക് അതീതൻ എന്ന് പറയുന്നത്. കാരണം ശരീരമായിട്ട് മാത്രം ഇതിന് ബന്ധമുള്ളൂ, ആത്മാവായിട്ട് ഇതിനൊന്നും ബന്ധമില്ല എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ അതില് സംശയങ്ങള്? 26ാമത്തെ ശ്ലോകം 13ാമത്തെ സ്ലൈഡ് കേട്ടോ. ഹരേ കൃഷ്ണ. ശ്ലോകം 26 എടുക്കണം. 13ാമത്തെ സ്ലൈഡ് കേട്ടോ. സ്ലൈഡ് 13. ഓക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ ജ്ഞാനയോഗം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജ്ഞാനയോഗത്തിന്റെ ഷോർട്ട് കട്ട് മനസ്സിലായല്ല? നമ്മൾ അന്വേഷണമാണ്. അന്വേഷിച്ചാലും നമ്മൾ എത്താ അവിടെ തന്നെയായിരിക്കുന്ന പറയുന്നത്. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ?
പിന്നീടൊക്കെ വരും എപ്പോഴെങ്കിലും. ഇപ്പോഴും മറന്നു പോകും. പിന്നെ സംശയം. ഹരേഷ്, അപ്പൊ എന്ത് നമ്മളൊരു കാര്യം ചെയ്യാം, നമ്മളൊന്ന് ക്ലാസ് വരുന്നതിന് മുന്നേ ഒന്ന് വായിച്ചു നോക്കാം 3-5 ശ്ലോകം. അപ്പൊ അതിലെന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ നമുക്കത് ചോദിക്കാം. അപ്പൊ പെട്ടെന്ന് ക്ലിയർ ആയിപ്പോകും. ക്ലാസ്സിന് മുന്നേ ഒരു അരമണിക്കൂർ മുന്നൊന്ന് നമ്മൾ 3-5 ശ്ലോകം വായിച്ചു കഴിഞ്ഞാല് നമുക്ക് ചില കാര്യങ്ങൾ അതിൽ സംശയങ്ങൾ ഉണ്ടാവുമല്ലോ. ജസ്റ്റ് ഒന്ന് ലൈൻ വരച്ചു വെക്കാം അതില് ബുക്കിലുള്ളത്. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് ഇപ്പൊ ഞാനത് പറയാൻ വിട്ടുപോവേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നുകൊണ്ട് ചോദിക്കാം. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ക്ലാരിറ്റി കിട്ടും അതില് ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ ഗുരു വേണമെന്നാണ് പ്രഭുജി പറയണേ അല്ലെ? ഇതിനെയൊക്കെ അതീതമാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് ഒരു ഗുരു വേണം. ഗുരു വേണം. ഇപ്പൊ ഞാൻ അതിന് എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പൊ നമ്മുടെ ഗുരു ആരാണ്? ഗുരു അല്ല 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 പ്രഭുപാദർ. ശ്രീല പ്രഭുപാദർ. എങ്ങനെ ശ്രീല പ്രഭുപാദർ നമ്മുടെ ഗുരു ആവുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം ഈ പുസ്തകം അതെ തന്നെ. പ്രഭുപാദർ സ്വാമി എഴുതിയ ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് അല്ലേ? വിപുലീകരിച്ചെഴുതിയത് പ്രഭുപാദരല്ലേ? അതെ. പ്രഭുപാദർ സ്വാമി എഴുതിയ തന്നിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കാണ്. അപ്പൊ അപ്പൊ അതെന്ന് പറയാ ഫോളോ. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പ്രഭുപാദർ സ്വാമിനെ ഫോളോ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഗുരു ഉണ്ട്. നമ്മൾ ഇത് ഫോളോ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഗുരു ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒഫീഷ്യൽ ആയിട്ട് നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അറ്റ്ലീസ്റ്റ് നമ്മളിത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗുരു പ്രഭുപാദർ സ്വാമി ആയിട്ട് നമുക്ക് കിട്ടി എന്ന് പറയാം. അതാണ് ഗുരു. അതാണ് ശിക്ഷാഗുരു അല്ലേ പ്രഭുജി? ശിക്ഷാഗുരു. മറ്റേ അത് നമുക്കറിയാലോ, ദീക്ഷാഗുരു, ശിക്ഷാഗുരു. ശിക്ഷാഗുരു എന്ന് പറയുമ്പോ പല എല്ലാവരും പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നവരും ശിക്ഷാഗുരുവാണ്. ശിക്ഷാഗുരു ആരൊക്കെ ഭഗവാനെ പറ്റി പറഞ്ഞു തരുന്നു അവരൊക്കെ നമ്മളെ ഗുരുക്കന്മാരാണ്. ശിക്ഷാഗുരു ആണ്. നമുക്ക് ഭഗവാനെ പറ്റി ആരെന്തൊക്കെ പറഞ്ഞു തരുന്നോ അവരെല്ലാവരും നമ്മളെ ശിക്ഷാഗുരുവാണ്. പക്ഷെ ദിശാഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് ഒഫീഷ്യലായിട്ട് നമുക്ക് കണക്ട് ചെയ്യണം. ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് വരുമ്പോഴാണ് അതിന് എന്താ പറയുന്നത് ആത്മീയ ഗുരു എന്ന് പറയുന്നത്, നമ്മൾ ദീക്ഷാഗുരു എന്ന് പറയുന്നത്. ഇപ്പോഴതിന് പ്രഭുപാദരല്ല, ദീക്ഷ ഗുരു പ്രഭുപാദരല്ലല്ലോ പ്രഭു. അത് പിന്നെ എങ്ങനെയാണ്? അതിന് പറഞ്ഞ ദീക്ഷാഗുരു കഴിഞ്ഞിട്ട് പ്രഭുപാദന്റെ ശിഷ്യന്മാരുണ്ടല്ലോ. അപ്പൊ നമ്മള് അതിന് ഗുരു ശിക്ഷ പരമ്പര എന്ന് പറയുന്നത് നമ്മൾ അല്ലെ? പരമ്പര എന്നാണ് പറഞ്ഞത്. അപ്പൊ അടുത്ത ഗുരുവിന് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ നമ്മളെ ഗുരു ശിക്ഷ പരമ്പരയിലുള്ള ഗുരുക്കന്മാരുണ്ട്. അവരെ ത്രൂ ആണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഭഗവാൻ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴും പരമ്പരയിൽ കൂടിയാണ് കണക്ട് ആയി പോകുന്നത്. അല്ല, ഞാൻ ചോദിച്ചത് ഈ പുസ്തകത്തിൽ ഇത് ഈ പ്രഭുപാദര വരവല്ലേ എഴുതിയിട്ടുള്ളൂ ഈ ഭഗവത്ഗീതയിൽ എല്ലാ പുസ്തകത്തിലും. അത് കഴിഞ്ഞിട്ട് ഗുരു